വർണ്ണിക്കുന്ന കീർത്തനമാണ്. ശ്രീ ഗൗര പാദപത്മ പ്രാർത്ഥന. ശ്രീ നരോത്തമ ദാസ് ഠാക്കൂർ എഴുതിയിട്ടുള്ളതാണ്. അത്രയും ഭഗവാന്റെ പ്രിയ ഭക്തനാണ്, ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ്. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു ദയാ കരോ മോരെ, तुम बिना के दयालु जगत संसारी। श्री कृष्ण चैतन्य प्रभु दया करो मोरे, तुम बिना के दयालु जगत संसारी। पतित पावन हेतु तव अवतार, मुसमा पतित प्रभु न पाइबे आरा। श्री कृष्ण चैतन्य प्रभु दया करो मोरे, तुम बिना के दयालु जगत संसारे। आहा प्रभु नित्यानंद प्रेमानंद सुगी, कृपा बलोकाना करो आमी पुरो दुखी। श्री कृष्ण चैतन्य प्रभु दया करो मोरे, तुम बिना के दयालु जगत संसारे। दया करो सीतापति अद्वैत गोसाई, तव कृपा बाले पर चैतन्य निताय। श्री कृष्ण चैतन्य प्रभु दया करो मोरे, तुम बिना के दयालु जगत संसारे। आह स्वरूप सनातना रूबर गुनाता, भट्ट जुगा श्री जीव प्रभु लोकनाथ। श्री कृष्ण चैतन्य प्रभु दया करो मोरे, तुम बिना के दयालु जगत संसारे। दया करो श्री आचार्य प्रभु श्रीनिवास, दया करो श्री आचार्य प्रभु श्रीनिवास। रामचंद्र संग मांगे नरोत्तम दास, रामचंद्र संग मांगे नरोत्तम दास। श्री कृष्ण चैतन्य प्रभु दया करो मोरे, तुम बिना के दयालु जगत संसारे। पतित पावन हेतु तव अवतार, मुसमा पतित प्रभु न पाइबे आरा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ചൈതന്യ മഹാപ്രഭു കി ജയ്. അതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ഇത് ബംഗാളി കവിതയാണ്, അപ്പൊ പെട്ടെന്ന് നമുക്ക് കേൾക്കുമ്പോ അത് മനസ്സിലാവില്ല അല്ലെ. അതിന്റെ അർത്ഥം വളരെ എന്താണ്, അത്രയും ഡീപ്പായിട്ടുള്ള കാര്യമാണ്. ശ്രീ
ശ്രീല നരോത്തമദാസ് ഠാക്കൂർ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: അല്ലയോ ഭഗവാനെ, എന്നിൽ കരുണ കാട്ടിയാലും ത്രിലോകങ്ങളിലും അങ്ങേക്കാൾ കാരുണ്യവാനായി മറ്റാരാണുള്ളത്? ഇത് ഒരു യാഥാർത്ഥ്യമാണ് നരോത്തമദാസ. മാത്രമല്ല ശ്രീല രൂപഗോസ്വാമി മഹാപ്രഭുവിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കുകയുണ്ടായി. രൂപഗോസ്വാമി പ്രയാഗിൽ അലഹബാദ് വെച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യമായി കാണുമ്പോൾ ഇപ്രകാരം പറയുകയുണ്ടായി: അല്ലയോ ഭഗവാനെ, അങ്ങാണ് എല്ലാ അവതാരങ്ങളിലും വെച്ചിട്ട് അത്യുദാരൻ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് കൃഷ്ണപ്രേമം ഉദാരമായി വിതരണം ചെയ്യുന്നു. കൃഷ്ണാവതാരത്തിൽ അദ്ദേഹത്തെ ശരണം പ്രാപിക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടതല്ലാതെ സ്വയം അദ്ദേഹത്തെ ഇത്ര സുഗമമായി നമുക്ക് നൽകിയില്ല. ആദ്യം നീ എന്നെ ശരണം പ്രാപിക്കൂ എന്ന ഒരു ഉപാധി വെച്ചു. നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? എന്താണ്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജാഹം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം ശുച എന്ന് പറയുന്നല്ലേ. ഭഗവാൻ ആദ്യം സറണ്ടർ ആവാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. എന്നാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം കൃഷ്ണൻ തന്നെ ആയാലും ഇത്തരം ഉപാധികളൊന്നും മുന്നോട്ട് വെച്ചില്ല. കൃഷ്ണപ്രേമം സ്വീകരിക്കൂ എന്ന് അദ്ദേഹം വിതരണം ചെയ്യുക മാത്രം ചെയ്തു. നരോത്തമദാസ് പറയുന്നു: അങ്ങ് മഹാമനസ്കനാണ്. കലിയുഗത്തെ പതിതാത്മാക്കളിൽ അങ്ങ് അത്യന്തം അനുകമ്പയുള്ളവനാണ്. എന്നാൽ ഞാനാണ് ഏറ്റവും പതിതൻ എന്ന് അങ്ങ് അറിഞ്ഞാലോ? പതിത പാവന ഹേതു തവ അവതാര. ബദ്ധരായ പതിതാത്മാക്കളെ ഉദ്ധരിക്കാനായുള്ള ഇതാണ് അങ്ങയുടെ ഈ അവതാരം. എന്നാൽ എന്നേക്കാൾ പതിതനായ ഒരുവനെ കണ്ടുമുട്ടാൻ കഴിയാത്തതിനാൽ എന്നെ ആദ്യം ഉദ്ധരിക്കൂ. അപ്പോ അത്രയും ഉയർന്ന വൈഷ്ണവനായിട്ടുള്ള നരോത്തമദാസ് ഠാക്കൂർ എന്താ പറയുന്നത്? ഞാനാണ് ഏറ്റവും പതിതൻ, അതുകൊണ്ട് എന്നെ ആദ്യം ഉദ്ധരിക്കുന്നത് അല്ലെ. നമ്മുടെയൊക്കെ ചിന്താഗതി അതായിരിക്കണം. എന്നാലും ഭഗവാൻ നമ്മോട് കാരുണ്യം കാണിക്കും. നമ്മള് വലിയ ജ്ഞാനിയാണ്, പണ്ഡിതനാണ്, ഞാൻ വലിയ ഭക്തനാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിലാണെങ്കിലോ ഭഗവാനും അതിനനുസരിച്ചിട്ടല്ലേ നമ്മൾ പഠിച്ചു. എന്താണ്? ഭഗവാനെ നമ്മളെ ഏത് രീതിയിലാണ് സമീപിക്കുന്നത് അതിനനുസരിച്ച് ഭഗവാൻ അതിന്റെ പ്രതിഫലം തരുന്നത് അല്ലെ. നമ്മളൊന്നുമല്ല. നമ്മള് എന്താണ്? അത്രയും ആ രൂപഗോസ്വാമി, ഷഡ്ഗോസ്വാമി പറഞ്ഞ രൂപഗോസ്വാമി പറയുന്നു: ഞാനൊരു ഭക്തനെയല്ല. എന്താണ്? ഞാൻ എല്ലാം എന്റെ ആഗ്രഹങ്ങളൊന്നും ഞാൻ തീർത്തിയിട്ടില്ല. ആരെ വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ധ്രുവ മഹാരാജാവിനെ വെച്ചിട്ട് പറയുന്നു. ധ്രുവ മഹാരാജാവ് ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് കാട്ടിലേക്ക് പോയിട്ട് എന്താണ്? ആദ്യം അദ്ദേഹം ഭക്ഷണം ഉപേക്ഷിച്ചു. എന്താണ്? ആ ഉണക്കി ഇലകളൊക്കെ കഴിച്ചു. പിന്നീട് അതും ഉപേക്ഷിച്ചു. പിന്നീട് വെള്ളം മാത്രം കുടിച്ചിട്ട് അതും ഉപേക്ഷിച്ചു. പിന്നീട് എന്താണ്? ആ ശ്വാസം എടുക്കാതെ ശ്വാസത്തെ പോലും നിയന്ത്രിച്ചു അല്ലെ. എന്നിട്ടും ഭഗവാന്റെ തിരുനാമം ജപിക്കണ്ടായി. രൂപഗോസ്വാമി പറയുന്നു: എനിക്കിതൊന്നും ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല, ഞാൻ ഭഗവാന്റെ യഥാർത്ഥ ഭക്തനല്ല എന്ന് പറയുന്നു. അപ്പൊ അതുപോലെ എന്താണ്? നരോത്തമദാസ് ഠാക്കൂർ പറയുന്നു: ഞാനാണ് ഏറ്റവും പതിതൻ, അതുകൊണ്ട് എന്നോട് ആദ്യം കാരുണ്യം കാണിക്കണം എന്ന് പറയുന്നു. അപ്പോ അങ്ങനെ പതിതരായവരെ ആദ്യം കാരുണ്യം കാണിക്കും അല്ലെ. ശ്രീല പ്രഭുപാദർ അമേരിക്കയിൽ പോയിട്ട് എന്താ ചെയ്തത്? അവിടുത്തെ പോയിട്ട് പ്രസിഡന്റിനെയോ പ്രധാനമന്ത്രിയോ കാണുകയല്ല ചെയ്തത് അല്ലെ. ഏറ്റവും എന്താണ്? പതിതരായിരിക്കുന്ന ആ ഹിപ്പികൾ എന്ന വർഗത്തെ എല്ലാവരും സമൂഹം എന്താണ് എഴുതി തള്ളിയിട്ടുള്ള ആൾക്കാർ അല്ലെ, നമുക്ക് മദ്യവും മയക്കുമരുന്നും കുത്തഴിഞ്ഞ ജീവിതമൊക്കെ നയിച്ചിരുന്ന അവരെയാണ് എന്താണ് 16, 18, 20 വയസ്സുള്ള യുവാക്കളെ അവരെയാണ് പ്രഭുപാദർ ആദ്യം ഉദ്ധരിച്ചത്. അവരാണ് പിന്നീട് എന്താണ് ആ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായി പ്രഭുപാദരുടെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പോ ചൈതന്യ മഹാപ്രഭുവിനെ ചെയ്ത പോലെ തന്നെയാണ് എന്താണ് അവർക്കൊക്കെ കൃഷ്ണാബോധം കൊടുക്കേണ്ടത്. അപ്പൊ എന്താണ്? നമ്മളും അതുപോലെ ഇരിക്കണം. നമ്മൾ ഏറ്റവും പതിതരാണെന്ന് നമ്മൾ വിചാരിക്കണം. എന്നാലേ ഭഗവാൻ നമ്മോട് കൂടുതൽ കാരുണ്യം കാണിക്കുമെന്ന് നരോത്തമദാസ് ഠാക്കൂർ ഇവിടെ പറയുന്നു. അടുത്തതായി അദ്ദേഹം നിത്യാനന്ദ പ്രഭുവിനോട് പ്രാർത്ഥിക്കുന്നു: ആഹാ പ്രഭു നിത്യാനന്ദ പ്രേമാനന്ദ സുഖി. അല്ലയോ നിത്യാനന്ദ പ്രഭു, അങ്ങ് എല്ലായ്പ്പോഴും ആത്മീയ ആനന്ദത്തിലാണ്. അങ്ങ് എപ്പോഴും സന്തോഷവാനാകിയാൽ ദുഃഖിതനായ ഞാൻ അങ്ങയുടെ അടുക്കൽ വരുന്നു. അങ്ങ് എന്നിൽ ദൃഷ്ടി ചെലുത്തിയാൽ ഞാനും സന്തോഷവാനാകും. പിന്നീട് അദ്ദേഹം അദ്വൈത പ്രഭുവിനോട് പ്രാർത്ഥിക്കുന്നു: ദയാകരോ സീതാപതി അദ്വൈത ഗോസായി. സീത എന്നാണ് അദ്ദേഹത്തിന്റെ പത്നിയുടെ പേര്. അല്ലയോ അദ്വൈത പ്രഭു, അങ്ങ് ദയാലുവാണ്, എന്നിൽ കരുണ കാട്ടൂ. അങ്ങ് കരുണ കാട്ടിയാൽ സ്വാഭാവികമായും ശ്രീ ചൈതന്യനും നിത്യാനന്ദനും എന്നിൽ കരുണ കാട്ടും. വാസ്തവത്തിൽ അദ്വൈതനാണ് ശ്രീ ചൈതന്യനെ അവതരിക്കാൻ ക്ഷണിച്ചത്. കൃഷ്ണാബോധമില്ലാത്ത ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപരരായ കലിയുഗത്തിലെ ബദ്ധാത്മാക്കളിൽ അനുകമ്പ തോന്നിയ അദ്വൈതാചാര്യർ ഭഗവാൻ കൃഷ്ണനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: ദയവായി അങ്ങ് വരിക. അങ്ങയുടെ വ്യക്തിപരമായ സാന്നിധ്യമില്ലാത്ത ഈ പതിതാത്മാക്കളെ ഉദ്ധരിക്കാനാകില്ല. അതിനാൽ മഹാപ്രഭു അവതരിച്ചു. അടുത്തതായി ഗോസ്വാമിമാരോട് പ്രാർത്ഥിക്കുന്നു: ആഹാ സ്വരൂപ് സനാതന രൂപ രഘുനാഥ. സ്വരൂപ് ദാമോദർ മഹാപ്രഭുവിന്റെ സഹായി എല്ലായ്പ്പോഴും അടുത്തു ഉണ്ടാകുമായിരുന്നു. അദ്ദേഹത്തിന്റെ വ്യക്തിഗത പരിചാരകനായ സ്വരൂപ് ദാമോദരനെയും ഗോവിന്ദനും എപ്പോഴും മഹാപ്രഭുവിനോടൊപ്പം ഉണ്ടാകും. മഹാപ്രഭു നേരിട്ട് ഉപദേശം നൽകിയ 6 ഗോസ്വാമിമാരുടെയും ശ്രീ രൂപ സനാതന രഘുനാഥ
ദാസ രഘുനാഥ ഭട്ട, ഗോപാൽ ഭട്ട, ശ്രീ ജീവ എന്നിവരുടെ കാരുണ്യത്തിനായി നരോത്തമദാസ് പ്രാർത്ഥിക്കുന്നു. ഈ 6 ഗോസ്വാമിമാർക്ക് അടുത്തത് ശ്രീനിവാസ ആചാര്യനാണ്. ഗുരുശിഷ്യ പരമ്പരയിൽ ശ്രീനിവാസ ആചാര്യൻ അടുത്തതായി വരുന്നത് നരോത്തമദാസ് ഠാക്കൂർ. അദ്ദേഹത്തിന്റെ സമകാലികനാണ്. നരോത്തമന്റെ മിത്രമായ രാമചന്ദ്ര ചക്രവർത്തിയുടെ സാമീപ്യവും അദ്ദേഹം ആഗ്രഹിക്കുന്നു. നാം മുകളിലുള്ള ആചാര്യന്മാരുടെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കുകയും പരിശുദ്ധ ഭക്തന്മാരുടെ സഹവാസത്തിൽ വർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രക്രിയ. അപ്പോൾ ശ്രീ ചൈതന്യന്റെയും കൃഷ്ണന്റെയും കാരുണ്യത്തിന് പാത്രമായി സുഗമമായി ആത്മീയ പുരോഗതി കൈവരിക്കാം. ഇതാണ് നരോത്തമദാസ് ഠാക്കൂർ രചിച്ച ഈ ഗാനത്തിന്റെ സാരാംശം. അപ്പോ എന്താണ് നമ്മൾ വൈഷ്ണവരെ അല്ലെ, വൈഷ്ണവരുടെ കാരുണ്യത്തിനായിട്ട് പ്രവർത്തിക്കുക. അങ്ങനെയാകുമ്പോൾ ഗുരുവിന്റെ കാരുണ്യം കിട്ടും അല്ലെ, കൃഷ്ണന്റെ കാരുണ്യം കിട്ടും അല്ലെ. അപ്പൊ അങ്ങനെ എന്താണ് എല്ലാവരുടെയും കാരുണ്യത്തിനായിട്ട് പറയുന്നു. ഷഡ്ഗോസ്വാമിമാരിലെ ജീവഗോസ്വാമിയുടെ അവതാര ദിനമാണ് ഇന്ന്, ആവിർഭാവ ദിനമാണ്. അതുപോലെ തന്നെ വാമന അവതാര ദിനം കൂടിയാണ്. അപ്പോ നമ്മൾ ഇന്ന് ഭക്തിയോഗം അധ്യായം 12 ഭക്തിയോഗം അല്ലെ, മധ്യത്തിലുള്ള 7 മുതൽ 12 വരെയുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് നമ്മൾ പഠിച്ചല്ലേ. അതില് 12ാമത്തെ അധ്യായമാണ് ഇന്ന് ഭക്തിയോഗം. അപ്പോ ജീവഗോസ്വാമി എന്താണ് മഞ്ചേരിയാണ്. രാധാകൃഷ്ണന്മാരുടെ സേവനങ്ങൾ ചെയ്യുന്ന ഗോലോക വൃന്ദാവനത്തിലെ നിത്യലീലയില് എന്താണ് രാധാറാണിക്കൊക്കെ സേവ ചെയ്യുന്ന മഞ്ചേരിയാണ് കലിയുഗത്തിലെ ജീവഗോസ്വാമിയായിട്ട് അവതരിച്ചിട്ടുണ്ട്. രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി ഇവരൊക്കെയാണ് ഷഡ്ഗോസ്വാമിമാർ. ഇപ്പൊ കീർത്തനത്തിൽ പറഞ്ഞല്ലോ ആണ് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ജീവഗോസ്വാമി, രഘുനാഥ് ദാസ് ഗോസ്വാമി, രഘുനാഥ ഭട്ടഗോസ്വാമി, ഗോപാൽ ഭട്ടഗോസ്വാമി. ഇവരാണ് 6 ഗോസ്വാമിമാർ. അപ്പൊ എന്താണ് അവരാണ് ഇവിടെ വന്നിട്ട് വൃന്ദാവനമൊക്കെ വീണ്ടെടുത്തത്. എന്താണ് പിന്നീട് ഭഗവാന്റെ ലീലകളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നീട് വൃന്ദാവനമൊക്കെ മൂടപ്പെട്ടു. അതൊക്കെ പിന്നീട് ആരും തിരിച്ചറിയാതായി. അതൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോൾ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിട്ട് ഇവരൊക്കെ വരികയുണ്ടായി. ഗോസ്വാമിമാരൊക്കെ അവരാണ് പിന്നീട് വൃന്ദാവനത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ വീണ്ടെടുക്കുകയുണ്ടായത്. അതൊക്കെ എന്താണ് ഇന്ന് കാണുന്ന രീതിയിൽ എല്ലാവർക്കും ഭക്തന്മാർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള രൂപത്തിലാക്കി വെക്കുകയുണ്ടായി. അപ്പോ ജീവഗോസ്വാമി എന്താണ് രൂപഗോസ്വാമിയുടെ സനാതന ഗോസ്വാമിയുടെയും സഹോദരന്റെ മകനാണ് ജീവഗോസ്വാമി. ഗോസ്വാമിമാരിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ്. അപ്പോ എന്താണ് അത്രയും സംസ്കൃത പാണ്ഡിത്യം ഉണ്ടായിരുന്നു രൂപഗോസ്വാമിക്കും സനാതന ഗോസ്വാമിക്കും ഒക്കെ. എല്ലാ ഗ്രന്ഥങ്ങളൊക്കെ രചിക്കാനും എല്ലാറ്റിനും സഹായിയായിട്ട് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അപ്പോ ഒരിക്കലെന്താണ് അദ്ദേഹം രൂപഗോസ്വാമി അവിടെ ഇല്ലാത്ത സമയത്ത് ഒരു പണ്ഡിതനായിട്ടുള്ള ആളവിടെ വരികയുണ്ടായി. അദ്ദേഹം എന്താണ് രൂപഗോസ്വാമി എഴുതിയിട്ടുള്ള ഗ്രന്ഥത്തിൽ നിന്നും എന്താണ് രൂപഗോസ്വാമി സനാതന ഗോസ്വാമി എഴുതിയതിലൊന്നും യാതൊരു തെറ്റും വരില്ല. അവര് ഭഗവാന്റെ നിത്യലീലയിലുള്ളതാണ്. അവര് തന്നെ ഈ വൃന്ദാവനത്തിൽ ഭഗവാൻ ലീലകൾ ചെയ്യാൻ വേണ്ടി വന്നപ്പോഴും ഭഗവാന്റെ കൂടി ഉണ്ടായിരുന്നു. അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ അവരെ കയ്യിൽ നിന്ന് ഒരിക്കലും തെറ്റ് വരില്ല. എന്നാൽ അവിടെ വന്നിട്ടുണ്ടായിരുന്ന ഒരു പണ്ഡിതൻ രൂപഗോസ്വാമിയുടെ ഗ്രന്ഥം എടുത്തിട്ട് അതിൽ നിന്നും കുറെ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അപ്പോ എന്നാല് അത് എന്താണ് ജീവഗോസ്വാമി അറിയിക്കണ്ടായി. ജീവഗോസ്വാമി അതൊക്കെ വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി. ഓരോ കാര്യങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ ഓരോ കാര്യങ്ങളും വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി. ഇത് ഇന്ന മാതിരിയാണ്, അതുകൊണ്ട് ഇതിൽ യാതൊരു തെറ്റുമില്ല, നിങ്ങൾക്ക് എവിടെയാണ് തെറ്റ് കാണാൻ സാധിക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹത്തിന് അത് കറക്റ്റാക്കി കൊടുക്കുകയുണ്ടായി. അപ്പോ അത് പിന്നീട് രൂപഗോസ്വാമി അറിയിക്കുകയുണ്ടായി. എന്താണ് ആദ്യം തെറ്റുണ്ടെന്ന് രൂപഗോസ്വാമിയോടും ഇദ്ദേഹം പറയുകയുണ്ടായി. പിന്നീടാണ് ജീവഗോസ്വാമി തിരുത്തി കൊടുത്തത്. അതൊക്കെ എന്താണ് കറക്റ്റ് ചെയ്ത് കൊടുത്തു. അവർ അദ്ദേഹത്തിന് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. പിന്നീട് വീണ്ടും രൂപഗോസ്വാമിയെ കണ്ടപ്പോൾ പറഞ്ഞു, ഇല്ല, എൻ്റെ അടുത്ത് തെറ്റുപറ്റിയതാണ് രൂപഗോസ്വാമി, അങ്ങ് എഴുതിയ ഗ്രന്ഥത്തിൽ യാതൊരു തെറ്റുമില്ല എന്ന് പറയുകയുണ്ടായി. അപ്പൊ രൂപഗോസ്വാമിക്ക് മനസ്സിലായി ഇദ്ദേഹത്തെ ആരോ വിമർശിച്ചു, ഇദ്ദേഹത്തിന് ആരോ പറഞ്ഞു കൊടുത്തു, ആരാണ് ജീവഗോസ്വാമി ആയിരിക്കുന്ന കണക്കുട്ടി. അങ്ങനെ ജീവഗോസ്വാമിയോട് എന്താണ് ചോദിക്കേണ്ടായി രൂപഗോസ്വാമി. രൂപഗോസ്വാമി അത്രയും എന്താ പറയാ എല്ലാവരോടും എല്ലാറ്റിലും എന്താണ് ഒരു പുൽക്കൊടിയേക്കാളും എളിയതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശങ്ങൾ. അതേപോലെ ത്രിനാഥപി സുനിച്ചനല്ല നമ്മൾ പഠിച്ചു, അത് ജീവിതത്തിൽ പകർത്തിയിരുന്നവരായ ഈ ഗോസ്വാമിമാരൊക്കെ.
ആ രൂപഗോസ്വാമി എന്താണ് ആ പണ്ഡിതനെ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് അത് സമ്മതിച്ചു കൊടുക്കുകയുണ്ടായി. അല്ലെ, ജീവഗോസ്വാമി അത് ക്ലിയർ ചെയ്ത് കൊടുത്തു. അപ്പോ അത് ജീവഗോസ്വാമിയെ ചെയ്തത് എന്ന് മനസ്സിലായിട്ട് രൂപഗോസ്വാമി ആ ജീവഗോസ്വാമിയെ ശിക്ഷിക്കുകയുണ്ടായി. അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഈ വൃന്ദാവനത്തിൽ നിൽക്കണ്ട, നീ എവിടേക്കെങ്കിലും പോയിക്കൊന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അവിടെ നിന്നും പറഞ്ഞു വിടുകയുണ്ടായി. നീ എന്തിനാണ് ആ ഒരു വൈഷ്ണവനെ വിഷമിപ്പിച്ചത് അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹത്തെ അവിടുന്ന് പറഞ്ഞു വിടുകയുണ്ടായി. അങ്ങനെ ജീവഗോസ്വാമി അവിടെ നിന്നൊക്കെ വിട്ടിട്ട് വേറൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ ഒരു ഗുഹയിൽ ഇരുന്നിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ തുടങ്ങി. അപ്പോ അങ്ങനെ കുറെ കാലം അവിടെ തന്നെ നിന്നു. ഒരിക്കലും സനാതന ഗോസ്വാമി അതുവഴി പോവുകയുണ്ടായി. അപ്പൊ അവരൊക്കെ എന്താണ് മധുക്കരി ചെയ്യുക എന്ന് പറയും. എന്താണ് വൈഷ്ണവന്മാരുടെ വീടുകളിൽ പോയിട്ട് 2 or 3 വീടുകളിൽ ഒരു ദിവസം പോകും. അവിടെ നിന്ന് എന്തെങ്കിലും ധാന്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഭഗവാന് നിവേദിച്ചിട്ട് അത് കഴിക്കും, അല്ലെങ്കിൽ ഒന്നും കഴിക്കില്ല. അപ്പൊ അങ്ങനെ സനാതന ഗോസ്വാമി അവിടെയൊക്കെ പോകുന്ന സമയത്ത് ഒരിക്കലും എന്താണ് ജീവഗോസ്വാമിയും ഇതുപോലെ പോയിരുന്നു. അപ്പോ ജീവഗോസ്വാമി ഇതുപോലെ മധുക്കരിയൊക്കെ ചെയ്തപ്പോൾ ആ ഗ്രാമത്തിൽ പോയിട്ടുള്ള ആ ഗ്രാമത്തിൽ നിന്നും ആരും ഒന്നും കൊടുത്തില്ലെങ്കിൽ അദ്ദേഹം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ഒന്നും കഴിക്കാതിരിക്കും. ചിലപ്പോൾ അവിടെയുള്ള അവിടെയുള്ള ഇങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അവിടെ അടുപ്പൊക്കെ കൂടിയിട്ട് ഉണ്ടാക്കിയില്ല, അവിടെയുള്ള ആ ചാരം വെണ്ണീർ വാരിയിട്ട് അത് വെള്ളത്തിലൊക്കെ കലക്കിയിട്ടൊക്കെ കുടിക്കുമായിരുന്നു. അപ്പൊ ഒരിക്കലും സനാതന ഗോസ്വാമി ആ ഗ്രാമവാസികൾക്കൊക്കെ അതുകൊണ്ട് ജീവഗോസ്വാമി ഒരിക്കൽ സനാതന ഗോസ്വാമി അതുവഴി പോയപ്പോൾ ഒരു വീട്ടിൽ പോയി. അപ്പൊ ആ വീട്ടിൽ പോയിട്ട് ആ വീട്ടമ്മ എന്തോ തിരക്കിലായിരുന്നു. അപ്പോ 2 പ്രാവശ്യം 3 പ്രാവശ്യം വിളിച്ചപ്പോൾ ആ വീട്ടമ്മ ഓടി വന്നിട്ട് പറഞ്ഞു, ഞാൻ തിരക്കിലായിട്ടാണ്, നിങ്ങൾ എവിടുന്നാണ്? ഇത് ഞാൻ വിചാരിച്ചു ഇവിടെയുള്ള ഇവിടെയുള്ള ആ സാധുവാണെന്നാ വിചാരിച്ചു. ഇവിടെ ഒരു സാധു ഉണ്ട്, അദ്ദേഹം ഒന്നും ചോദിക്കില്ല, ഒന്നും കൊടുത്തില്ലെങ്കിൽ അദ്ദേഹം ഇവിടെയുള്ള ആ വെണ്ണീർ ചാരം വാരിയിട്ട് കലക്കിയിട്ട് ആ വെള്ളം കുടിക്കും, അങ്ങനത്തെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയുണ്ടായി. അപ്പൊ സനാതന ഗോസ്വാമിക്ക് അത്ഭുതമായി, ഇത്രയും വലിയ ആളോ, ഒന്നും ലഭിക്കാണ്ടുന്ന ഇതൊക്കെ കുടിക്കണ്ടെങ്കിൽ ആരാണ്, ഒരു സാധാരണക്കാരെ കുടിക്കില്ല. അപ്പൊ അങ്ങനെ എവിടെയാണ് അദ്ദേഹം ഉള്ളത് എന്ന് ചോദിച്ചപ്പോ ഇവിടെ അടുത്തുള്ള ഒരു ഗുഹയിലുണ്ട്, അവിടെ ഇരുന്നിട്ട് എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നു പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ആ സനാതന ഗോസ്വാമി അവിടെ പോവുകയുണ്ടായി. അവിടെ പോയി നോക്കിയപ്പോൾ ജീവഗോസ്വാമി ഒന്നും കഴിക്കാത്ത എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. ശരീരമൊക്കെ വയ്യാതായ പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സനാതന ഗോസ്വാമി പോയിട്ട് ആ ജീവഗോസ്വാമിയെ ആശ്വസിപ്പിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തെ രൂപഗോസ്വാമിയോട് പോയിട്ട് പറയുകയുണ്ടായി. രൂപഗോസ്വാമിയോട് ചോദിച്ചു, അങ്ങ് എല്ലാവർക്കും ജീവദയ ജീവദയ അതാണ് ഒരു വൈഷ്ണവന്റെ ധർമ്മം എന്ന് പറയും. ജീവദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ജീവാത്മാക്കളെയും രക്ഷപ്പെടുത്തുക, ഈ ഭൗതികമായിട്ടുള്ള ഇവിടെ നിന്നും, ഈ ഭൗതിക ലോകത്തു നിന്നും എല്ലാ ജീവാത്മാക്കളെയും രക്ഷപ്പെടുത്തുക, അതാണ് ജീവദയ. അപ്പോ ചോദിക്കും, നമ്മുടെ ജീവയോട് എപ്പോഴാണ് ദയ കാണിക്കുക എന്ന് ചോദിക്കും. നമ്മുടെ ജീവ എന്ന് പറയുന്നത് ജീവഗോസ്വാമിയെ കുറിച്ച് എല്ലാ ജീവദയാണ് നമ്മുടെ വൈഷ്ണവരുടെ യഥാർത്ഥ ലക്ഷ്യം. എന്നാലും നമ്മുടെ ജീവയോട് എപ്പോഴാണ് അങ്ങ് ദയ കാണിക്കുക എന്ന് ചോദിക്കണ്ടായി. അങ്ങനെ രൂപഗോസ്വാമിക്ക് മനസ്സിലാവും ജീവഗോസ്വാമിയെ കണ്ടിട്ടാണ് വരുന്നത്. അങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറയും. അങ്ങനെ ആ ജീവഗോസ്വാമിക്ക് കൊടുത്തിട്ടുള്ള ഉപദേശങ്ങളാണ് നമ്മുടെ വൈഷ്ണവ ഇതില് ഉപദേശാമൃതം എന്ന പേരില് ഒരു ഗ്രന്ഥമുണ്ട്. അത് നമ്മൾ ലെവൽ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഉപദേശം 10 ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ജീവഗോസ്വാമിക്ക്, രൂപഗോസ്വാമി. അത് ആണ് ഉപദേശാമൃതം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരു വൈഷ്ണവൻ എങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ചൊക്കെ. അപ്പൊ ആ ജീവഗോസ്വാമിയുടെ അവതാര ദിനമാണ്. കഴിഞ്ഞ രാധാഷ്ടമി ദിവസത്തിന്റെ തലേ ദിവസം നമ്മൾ ഒരു കീർത്തനം പാടിയിട്ടുണ്ടായിരുന്നു അല്ലെ, യുഗളാഷ്ടകം. ഇത് ശ്രീല ജീവഗോസ്വാമി രചിച്ചിട്ടുള്ളതാണ്, രാധാകൃഷ്ണന്മാരെ പറ്റിയിട്ട് കീർത്തിച്ചുകൊണ്ട്. അപ്പൊ ആ ജീവഗോസ്വാമിയുടെ ആ സമാധിയൊക്കെ അവിടെ ഉണ്ട്. ജീവഗോസ്വാമിയുടെ രൂപഗോസ്വാമിയുടെ ഒക്കെ സമാധി രാധാ ദാമോദർ ക്ഷേത്രത്തിലുണ്ട്. സനാതന ഗോസ്വാമിയുടെ മദൻ മോഹൻ ക്ഷേത്രത്തിലുണ്ട്. അതൊക്കെ ഇപ്പോഴും നമുക്ക് അവിടെ വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും. അപ്പോ ഈ ജീവഗോസ്വാമിയുടെ രൂപഗോസ്വാമിയുടെ ഒക്കെ കാരുണ്യം കൊണ്ടാണ് പ്രഭുപാദരി അനേകം ഗ്രന്ഥങ്ങളൊക്കെ എഴുതുകയും അമേരിക്കയിലൊക്കെ പോവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഗോസ്വാമിമാരുടെ കാരുണ്യം നമുക്കും വേണം. ആരാണ് ഇവരൊക്കെ? ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ചരിമാരാണല്ലേ നമുക്കൊക്കെ. അതുകൊണ്ട് ആ ഗോസ്വാമിമാരുടെ അവരുടെ ഒക്കെ അനുഗ്രഹം കിട്ടിയാൽ, നേരത്തെ നരോത്തമദാസ് താക്കൂർ പറഞ്ഞത്,
അവരുടെയൊക്കെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ നിത്യാനന്ദ പ്രഭുവിന്റെ കിട്ടും, അദ്വൈതാചാര്യരുടെ കിട്ടും, നിത്യാനന്ദ പ്രഭുവിന്റെ കിട്ടും, ചൈതന്യ മഹാപ്രഭുവിന്റെ തന്നെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പിന്നെ വാമനദേവനെ കുറിച്ച് നമ്മൾ ഇന്നലൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ ആ വാമന അവതാര ദിനം കൂടിയാണ് ഇന്ന്. ഓമജ്ഞാനതിമിരാന്ധസ്യാനനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തിയം. നിത്യാനന്ദമഹനമി സർവാനന്ദകരം പരം ഹരിനാമ പതന്തേവം അവധൂതശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ കരുഷ നമ. നമോ വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ ഭക്തായ നമഃ. ഹരേ കൃഷ്ണ മാതാജി, സ്ക്രീന് കാണാവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന വാച ഏവം സതതയുക്തായേ ഭക്താസ്താം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം യോഗ വിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന്? അപ്പോ അർജുനൻ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കാം അല്ലെ. എന്തായിരിക്കുന്നത്? എപ്പോഴും അങ്ങയുടെ ഭക്തിത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന്? അപ്പൊ നമ്മള് മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. എന്താണ് ആ ബ്രഹ്മം അല്ലെ, ഭഗവാന്റെ വ്യക്തിഗത രൂപം അല്ലെ, പ്രകാശം, പിന്നെ പരമാത്മാവ് 4 കൈകളോടുള്ള ആ രൂപം, പിന്നെ 2 കൈകളോടുള്ള ശ്യാമസുന്ദര രൂപം അല്ലെ, നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഈ പിക്ചറില് എന്താണ് ചൈതന്യ മഹാപ്രഭുവിനെ അവിടെ നിന്ന് ആ മായാവാദി സന്യാസിമാർ അവരൊക്കെ അവരുടെ അടുത്തേക്ക് വിളിക്കുകയുണ്ടായി. എന്താണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രമാണ് ചൈതന്യ മഹാപ്രഭു ചെയ്തിട്ടുള്ളത്. അപ്പോ മായാവാദി അവരൊക്കെ എന്താണ് കുറെ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുകയുണ്ടായി. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനോട് പറയുന്നുണ്ട്, നിങ്ങള് എന്താണ് വെറും ഇങ്ങനെ നാമം ജപിക്കുന്നത്, വേറെ ഒന്നും പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അതുവരെ ചൈതന്യ മഹാപ്രഭു സന്യാസം എടുക്കുന്നത് വരെ എന്താണ് എല്ലാ കാര്യങ്ങളും, എല്ലാ ഗ്രന്ഥങ്ങളും, എല്ലാ വ്യാകരണ ശാസ്ത്രങ്ങളും ഒക്കെ പഠിച്ചിരുന്നു. വലിയ വലിയ പണ്ഡിതന്മാരുമായിട്ടൊക്കെ എന്താണ് ചർച്ചകൾ നടത്തിയിരുന്നു. അപ്പൊ അവരൊക്കെ പരാജയപ്പെട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. നിമായി പണ്ഡിറ്റ് എന്നാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അന്നേരം ഉണ്ടായിരുന്ന പേര്. പിന്നീടാണ് സന്യാസമൊക്കെ സ്വീകരിക്കുകയുണ്ടായിരുന്നു. അപ്പൊ അതുവരെ എല്ലാം എന്താണ് കുട്ടികൾക്കൊക്കെ പഠിപ്പിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സന്യാസ ദീക്ഷ എടുത്തതിന് ശേഷം എന്താണ് എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും എല്ലാവരെ കൊണ്ട് ജപിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോ അങ്ങനെ എന്താണ് ആ മായാവാദി സന്യാസിമാരൊക്കെ അവരൊക്കെ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ആ പ്രകാശാനന്ദ സരസ്വതി അദ്ദേഹം ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എപ്പോഴും ഒരു എന്താണ് ഇങ്ങനെ ഭഗവാന്റെ തിരുനാമം ജപിക്കുക മാത്രം ചെയ്യുന്നു, വേറെ ഒന്നും എന്താണ് വേദങ്ങളൊന്നും പഠിപ്പിക്കുക, ഒന്നും പ്രചരിപ്പിക്കുക ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോ എന്താണ് അവരോടൊക്കെ എന്താണ് ശണ്ട കൂടുന്ന ചൈതന്യ മഹാപ്രഭു കൂളായിട്ട് പറയുകയുണ്ടായി, എന്താണ് എന്റെ ഗുരു എന്നോട് പറഞ്ഞു നിനക്ക് അത്രയേ ബുദ്ധിയുള്ളൂ, അതുകൊണ്ട് നീ ചാൻഡ് ചെയ്താൽ മതി, വേറൊന്നും ജപിച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചു കൊടുക്കുകയുണ്ടായി. എന്നാലേ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ വേദാന്ത സൂത്രത്തിന്റെ പൊരുളെന്താണ്, വേദങ്ങൾ പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്, അതൊക്കെ എന്താണ് ആ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ആ മായാവാദി സന്യാസിമാരെയൊക്കെ
ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാക്കിയുണ്ടായി. ഇപ്പൊ മായാവാദികൾ എന്താണ്, അവര് ഭഗവാന്റെ രൂപത്തിലൊന്നും വിശ്വസിക്കുന്നില്ല അല്ലെ. പിന്നെ ചില കൂട്ടർ എന്താണ്, അവര് ഭഗവാനില് അലിഞ്ഞു ചേരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോ അതൊക്കെ എന്താണ്, അത് ആധ്യാത്മിക പാതയില് ശരിയായ രീതിയില്ല എന്ന് പറയാം. അതൊരു ആത്മഹത്യ പോലെയാണ്. നമ്മൾ എന്താണ്, ഭഗവത് ധാമിൽ പോയിട്ട് നമുക്ക് ഭഗവാന്റെ നിത്യസേവകൾ ചെയ്യാൻ വേണ്ട അല്ലെ. അലിഞ്ഞു ചേർന്നിട്ട് ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ സേവ ചെയ്യാൻ കഴിയാലെ. പിന്നെ ഒരു കൂട്ടര് ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞു. ഭഗവാന് രൂപമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കാൻ സാധിക്കുക? അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, മയ്യാവേശമനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്ത തമാമദഃ. പരമദിവ്യത്വം പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാനെ വ്യക്തിരൂപത്തിൽ അല്ലെ നമ്മൾ പഠിച്ചു. ഇതാണ് 2 കൈകളുള്ള ശ്യാമസുന്ദര രൂപം അല്ലെ. ഇന്നലെ ആ വിശ്വരൂപം കാണിച്ചു കൊടുത്തപ്പോൾ ആദ്യം വിശ്വരൂപം കാണിച്ചു, പിന്നീട് 4 കൈകളുള്ള രൂപം കാണിച്ചു അല്ലെ, പിന്നീട് 2 കൈകളുള്ള രൂപം കാണിക്കുകയുണ്ടായി അല്ലെ. ഭഗവാൻ എന്നിട്ട് പറയുകയുണ്ടായി അല്ലെ, ഈ രൂപം എല്ലാവർക്കും ഒന്നും കാണാൻ സാധിക്കില്ല, ഇത് ദേവന്മാര് പോലും കാണാൻ കൊതിക്കുന്നതാണെന്ന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. എന്താണ്, ഭഗവാനെ വ്യക്തിരൂപത്തിൽ ആരാധിക്കാനാണ് ഭഗവാൻ പറയുന്നത്. എന്റെ വ്യക്തിരൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് ഭഗവാനെ വ്യക്തിരൂപത്തിൽ അല്ലെങ്കിൽ മായാവതികൾ പറയുന്ന പോലെയാണെങ്കിൽ ഇതൊന്നും ഭഗവാനെ അലങ്കരിക്കാനോ ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കാനോ ഒന്നും സാധിക്കില്ല അല്ലെ. ഭഗവാൻ നമ്മൾ വ്യക്തിരൂപത്തിൽ തന്നെയാണ് ആരാധിക്കേണ്ടത് അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു, ഇന്നലെ ആ ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് പറഞ്ഞല്ലേ, അത് പ്രതിമയല്ല, പ്രതിമാനഹീതു സാക്ഷാൽ ബ്രജേന്ദ്രൻ. അത് വൃന്ദാവനത്തിലുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്, പ്രതിമയല്ല. ഒരു ലോഹം കൊണ്ടോ ഒരു മണ്ണ് കൊണ്ടോ മരം കൊണ്ടോ അങ്ങനെയൊന്നും ഉണ്ടാക്കുന്ന ഒരു വെറും വിഗ്രഹമല്ല അല്ലെ. അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, അർച്ചാമൂർത്തിയായിട്ട് അവതരിച്ചിട്ടുള്ളതാണ്. നമുക്ക് നിവേദ്യങ്ങൾ സമർപ്പിക്കാനും പൂജകൾ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് ഭഗവാൻ നമ്മുടെ മുന്നിൽ അവതരിച്ചിട്ടുള്ളതാണ്. വൃന്ദാവനത്തിലും ഉള്ള ഭഗവാനെ അണിയിച്ചൊരുക്കുന്നു രാധാശ്യാം സുന്ദരനെ. വ്യക്തിരൂപത്തിലായാലും മാത്രമേ നമുക്കിങ്ങനെ ഭഗവാനെ മനോഹരമായിട്ട് അലങ്കരിക്കാനും നിവേദ്യങ്ങൾ സമർപ്പിക്കാനും ഒക്കെ പറ്റുള്ളൂ അല്ലെ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് നെറ്റിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. വൃന്ദാവനത്തിലുള്ള കൃഷ്ണ ബലരാമന്റെ ഒക്കെ ആ ഭഗവാനൊക്കെ അണിയിച്ചൊരുക്കുന്ന രാധാശ്യാം സുന്ദരനൊക്കെ അവരൊക്കെ പുലർച്ചെ 4:30 മണിക്കൊക്കെ ആ മംഗളാരതിക്ക് വേണ്ടിയിട്ട് 3 മണിക്ക് 2:30 മണിക്ക് 2:30 മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് എല്ലാം ഇങ്ങനെ ഭഗവാനുള്ള അലങ്കാരമൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും. എല്ലാം ഭംഗിയായി ഡ്രസ്സ് ചെയ്യിപ്പിച്ച് ഒക്കെ ആക്കിയിട്ട് മംഗളാരതിക്കും പിന്നീട് ദർശനാരതിക്കും ഒക്കെ വേണ്ടിയിട്ട് ഒരുക്കും. േശ്യാമവ്യക്തം വര്യുപാസതേ സർവത്രാഗമചിന്യം ചുടസ്ഥമചലം ധ്രുവം സംനിയേമേന്ദ്രിയ ഗ്രാമം സർവത്ര സമബുദ്ധയാ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേരഥ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതും ആയതിനെ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായി ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ എത്തുന്നു. വ്യക്തിശൂന്യ സങ്കല്പത്തെ അങ്ങനെ ഉപാസിക്കുന്നവരും എത്തും. എന്നാൽ അത് പ്രയാസം പിടിച്ച വഴിയാണ്. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ക്ലേശോ അധികതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവദ്ഭിരവ്യാപ്യതേ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പോ ഭഗവാനെ ഇങ്ങനെ അവ്യക്ത രൂപത്തിലും വ്യക്തിശൂന്യ രൂപത്തിലും ഭാവത്തിലൊക്കെ ആരാധിക്കുന്നവരല്ലേ, അവർക്ക് ഈ ഭക്തി സേവനത്തിൽ ഭക്തിയിൽ പുരോഗമിക്കാൻ വേണ്ടിയിട്ട് പ്രയാസമേറുന്ന പറയുന്നത്. അത് ദുഷ്കരമായിട്ടുള്ളതാണ്. ക്ലേശവും അധിക തരം എന്ന് പറയുന്നത് ഇത്രയും
ക്ലേശങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ്, ബുദ്ധിമുട്ടുള്ളതാണ് ഈ വഴി. നമ്മള് പഠിച്ചു അല്ലെ, ബ്രഹ്മജ്യോതി അല്ലെ, അതിനെ ആരാധിക്കുന്നു. പിന്നെ പരമാത്മാവായിട്ട് 4 കൈകളുള്ള രൂപത്തിൽ ആരാധിക്കുന്നു. പിന്നെന്താണ് ഭഗവാനായിട്ട് അല്ലെ, അതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. എല്ലാ ശാസ്ത്രങ്ങളിലും പറയുന്നത് അല്ലെ, ഭഗവാന്റെ രൂപമുണ്ട്. എന്താണ് ആ ബ്രഹ്മസംഹിതയിൽ തന്നെ വേണും കണന്തം അരവിന്ദ ദളായദാശം ബർഹാവതാംസമസുദാംബുജ സുന്ദരാംഗ കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം ഗോവിന്ദമാതി കൃഷ്ണൻ തമഹം ഭജൻ. അപ്പോ എന്താണ് ഭഗവാന്റെ രൂപം അല്ലെ, അതിനെ വർണ്ണിച്ചിരിക്കുന്നത് എല്ലാറ്റിലും. എന്താണ് ആ ശ്രീമദ് ഭാഗവതത്തിലും ബർഹാപീഠം നടവരവു കർണവോ കണ്ണികാരം വിപ്രദാസ കനകവംശ വൈജയന്തിഞ്ച മാല അങ്ങനെ പറഞ്ഞിട്ട് വർണ്ണിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന് 2 കൈകളോട് കൂടിയിട്ട് ഓടക്കോല് പിടിച്ച് വൈജയന്തി മാല അണിഞ്ഞ് മഞ്ഞപ്പട്ടെടുത്ത് മയിൽപ്പീലൊക്കെ ചൂടിക്കൊണ്ടുള്ള ആ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപമുണ്ടല്ലേ. അപ്പൊ അതിനെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാധാന്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഇവിടെ ഒരു ഉദാഹരണം പറയുന്നു കൃപാദരി. എന്താണ് നമുക്ക് ചില ഗ്രാമപ്രദേശങ്ങളിലൊന്നും തപാൽ ഓഫീസ് ഉണ്ടാവില്ല അല്ലെ. അപ്പൊ എന്താണ് അതിന്റെ ഒരു ബ്രാഞ്ചായിട്ട് അവിടെ ഒരു തപാൽ പെട്ടി വെച്ചിട്ടുണ്ടാവും അല്ലെ. എന്താണ് അവിടെ നമ്മൾ കൊണ്ടുപോയിട്ട് കത്ത് അവിടെ ഇടുകയാണെങ്കിൽ അവിടുന്ന് മെയിൻ ഓഫീസിൽ നിന്ന് ആള് വന്നിട്ട് എടുത്തു കൊണ്ടുപോകും അല്ലെ. എന്നിട്ട് അത് മേൽവിലാസക്കാരന്റെ കയ്യിലെത്തും അല്ലെ. അല്ല നമ്മൾ വേറെ ഏതെങ്കിലും അവരെ അംഗീകരിക്കാത്ത വേറെ ഏതെങ്കിലും ഒരു പഴയ പെട്ടിയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാലോ ആ കത്ത് അവിടെ തന്നെ കിടക്കും അല്ലെ, എവിടെയും പോവില്ല അല്ലെ. അപ്പോ അതുപോലെ എന്താണ് പറയുന്നത്, ഭഗവാനും എന്താണ് ആ ഗോലോക വൃന്ദാവനത്തിലാണുള്ളത് അല്ലെ, സാക്ഷാൽ ഭഗവാൻ. എന്നാല് നമ്മുടെയൊക്കെ മുന്നില് അർച്ചാവിഗ്രഹമായിട്ടും ഭഗവാൻ വരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അംഗീകൃതമായ പ്രാധാന്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുമുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറഞ്ഞു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. ഭഗവാൻ തന്നെയാണ് ഈ വിഗ്രഹ രൂപത്തിൽ വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിനെ എന്താണ് നമ്മൾ ഇന്നലെ ആ ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കിയല്ലേ. ഭഗവാൻ നേരെ ആ ഒരു തിരിഞ്ഞു നിൽക്കുകയുണ്ടായി അല്ലെ. അവിടെ പ്രതിഷ്ഠയൊക്കെ നടത്തിയിട്ട് അവിടെ ഉറപ്പിച്ചു കിടക്കുന്നത് ഭഗവാൻ തന്നെ സ്വയം തിരിഞ്ഞു നിൽക്കുകയുണ്ടായി ഭക്തനെ ദർശനം നൽകാനായിട്ട്. അപ്പൊ ഇവിടെ കാണാം എന്താണ് കൃഷ്ണനും ബലരാമനും വൃന്ദാവനത്തിലുള്ള ആ കൃഷ്ണ ബലരാം ക്ഷേത്രത്തിൽ ശ്രീല പ്രഭുപാദരെ പൂജകൾ ചെയ്യുന്നു ആ കൃഷ്ണ ബലരാമന് വേണ്ടിയിട്ട്. വൃന്ദാവനത്തില് 5000-ലേറെ ക്ഷേത്രങ്ങളുണ്ട്. എല്ലാം രാധാകൃഷ്ണ ക്ഷേത്രങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രഭുപാദരെ നിർമ്മിച്ചിട്ടുള്ള ആ ക്ഷേത്രം കൃഷ്ണ ബലറാം മന്ദിർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണത്, അവിടെയുണ്ട് രാധാകൃഷ്ണനുണ്ട്, രാധാശ്യാം സുന്ദർ എന്ന് പറഞ്ഞിട്ട് രാധാകൃഷ്ണന്മാരുണ്ട്. എന്നാൽ അറിയപ്പെടുന്നത് എന്താണ് ആ കൃഷ്ണ ബലറാം എന്ന പേരിലാണ്. എന്താണത്, കൃഷ്ണനും ബലരാമനും കളിച്ചിരിക്കുന്ന ആ രമൺ റെഡ്ഡി പശുവിനെ മേയിച്ച് അവിടെയൊക്കെ ലീലകൾ ചെയ്തിരുന്ന ആ സ്ഥലത്താണ് പ്രഭുപാദര് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോ എന്താണ് ആ കൃഷ്ണ ബലരാമന്റെ പേരാണ് നൽകിയിട്ടുള്ളത്. അപ്പോ എന്താണ് ആ രമൺ റെഡ്ഡിയിലെ ആ മണ്ണിനെ കുറിച്ച് പറയുന്നത് അത്രയും മിനുസമുള്ള മണ്ണ്. അതെന്താണ് ഒരിക്കലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് യശോദ മാതാവ് ഒരിക്കലേ ശ്രീകൃഷ്ണ ഭഗവാനോട് ചെരുപ്പ് ധരിക്കണമെന്ന്, പശുവിനൊക്കെ മേയ്ക്കാൻ പോകുമ്പോൾ ചെരുപ്പ് ധരിക്കണമെന്ന് പറയുകയുണ്ടായി. അപ്പോ കൃഷ്ണൻ പറഞ്ഞു ഞാൻ ചെരുപ്പ് ധരിക്കാം, എന്നാലേ എല്ലാ പശുക്കൾക്കും കൂടി കൊടുക്കണം എന്ന് പറയുകയുണ്ടായി. അപ്പോ നന്ദ മഹാരാജിന് 9 ലക്ഷം പശുക്കളുണ്ട് അല്ലെ. 9 ലക്ഷം പശുക്കൾക്ക് എത്ര 36 ലക്ഷം എത്ര വേണം, അത്രയും ലക്ഷക്കണക്കിന് ചെരുപ്പുകൾ വേണം അല്ലെ. അപ്പൊ അത്രയും ഉണ്ടാക്കല് പ്രയാസമാണ് അല്ലെ. അപ്പോ അവര് തോൽവി സമ്മതിച്ചു. അങ്ങനെ കൃഷ്ണൻ എപ്പോഴും ചെരുപ്പിടാതാണ് ഭഗവാൻ എപ്പോഴും ആ നടന്നിട്ടുള്ളത് വൃന്ദാവനത്തിൽ. അതാണ് ഭഗവാന്റെ ആ പാദങ്ങൾ പതിഞ്ഞ മണ്ണ്. അത് അത്രയും പ്രാധാന്യമുള്ളതാണ്. ഒരിക്കലും എന്താണ് അക്രൂരൻ ഭഗവാനെ എന്താണ് ആ മധുരയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നപ്പോൾ അവിടെയൊക്കെ ഭഗവാന്റെ ആ പാദചിഹ്നങ്ങൾ കാണിക്കുന്നുണ്ട്. ഭഗവാന് നമ്മളെ പോലുള്ള പാദം അല്ല, ഭഗവാന്റെ പാദത്തിന്റെ അടിയിൽ എന്താണ് ശംഖ്, ഗദ, ചന്ദ്രകല, അങ്ങനെ കുറെ അടയാളങ്ങളുണ്ട്. അപ്പോ അതൊക്കെ അവിടെ കാണാൻ സാധിച്ചു അക്രൂരിനൊക്കെ. അപ്പോ അത് അവിടെ ഓരോരുത്തരും വീണിട്ട് നമസ്കരിക്കുകയുണ്ടായി അക്രൂരൻ എന്ന് പറയുകയുണ്ടായി. അപ്പൊ എന്താണ് ആ പശുക്കളൊക്കെ ഇത് കേൾക്കുകയുണ്ടായി. ഭഗവാൻ പറയുന്നു പശുക്കൾക്കൊക്കെ ചെരുപ്പ് കൊടുക്കുകയാണെങ്കിൽ ഞാനും ധരിക്കുമെന്ന് പറയുന്നത് പശുക്കളൊക്കെ കേൾക്കുകയുണ്ടായി. അങ്ങനെ ആ പശുക്കളെല്ലാം
രാത്രിയിൽ തന്നെ അവിടുന്ന് ആ ഗോശാലയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എല്ലായിടത്തും പോയിട്ട് അവിടെയുള്ള ആ മണ്ണുകളൊക്കെ കുത്തിക്കിളക്കാൻ തുടങ്ങി. കൊമ്പിനെ കൊണ്ട് കുത്തിക്കിളച്ചിട്ട് അതൊക്കെ ചവിട്ടി അതിന്റെ കുളമ്പ് കൊണ്ട് ചവിട്ടി നൈസായിട്ടുള്ള മണ്ണാക്കി വെക്കുകയുണ്ടായി. അപ്പോ അത്രയും സ്നേഹമാണ് പശുക്കളോട്. അപ്പോ ആ ഭഗവാന്റെ എന്താണ് ചെരുപ്പിടാതെ ഞങ്ങൾക്കൊക്കെ വേണ്ടി പശുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ചെരുപ്പിടാതെ നടക്കുന്നു അവർ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ കയ്യാലിൽ എന്താണ് കല്ലോ മുള്ളോ ഒന്നും തരിക്കലെന്ന് വെച്ചിട്ട് അവർ ആ മണ്ണൊക്കെ ഇളക്കിയിട്ട് അത്രയും നൈസാക്കി വെച്ച്. അപ്പൊ ആ വൃന്ദാവനത്തിൽ പോയവർക്ക് അറിയാം, പരിക്രമമൊക്കെ ചെയ്യുമ്പോൾ അവിടെ നിന്നും ഒരു അത്രയും നൈസായിട്ടുള്ളത് രമൺ റേറ്റി എന്ന് പറയുന്നിടത്ത് പ്രത്യേകിച്ചും അവിടെയാണ് പശുക്കൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒക്കെ. അപ്പൊ അവിടെ ലീലകൾ നടന്ന സ്ഥലത്താണ് പ്രഭുപാദരെ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൃഷ്ണ ബലറാം എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ നമ്മള് ഇവിടെയൊക്കെ ഒരിക്കൽ സന്ദർശിക്കണം അല്ലെ. എന്താണ് വൃന്ദാവനത്തില് കൃഷ്ണ ബലറാം മന്ദിർ, ഗോസ്വാമിമാര് സ്ഥാപിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ കാണേണ്ടത് അല്ലെ. നമ്മൾ കുറെ ടൂറിസ്റ്റ് ആയിട്ട് വേറെ സ്ഥലങ്ങളിലൊക്കെ പോവല്ലേ, അത്ഭുതങ്ങൾ കാണാനും അതിനൊക്കെ പോവല്ലേ. അതൊന്നല്ല കാണേണ്ടത്, നമ്മൾ ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള ആ പുണ്യഭൂമിയാണ് കാണേണ്ടത്. അപ്പൊ അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പര അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതി തേഷാമഹം സമുദ്ധർത്ത മൃത്യുസംസാര സാഗരാത് ഭവാമിനാചിരാത് പാർത്ത മയ്യാവേശിതച്ഛേദസാം. പാർത്ത, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ച് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിത സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജന്മമരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്നും കരകയറ്റും. ഭഗവാനോട് പറഞ്ഞു, എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാനെ സമർപ്പിച്ചിട്ട് എപ്പോഴും ഭക്തിത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരൊക്കെ ഈ ഭൗതിക ലോകത്ത് നിന്ന് അല്ലെ, അവരെ ഈ ജന്മമരണ ചക്രത്തിൽ നിന്നും ഭഗവാൻ രക്ഷിക്കുമെന്ന് പറയുന്നു അല്ലെ. ഇവിടെ കാണാൻ പിക്ചറിൽ അല്ലെ, ആ സമുദ്രത്തിൽ വീണെടുക്കുന്ന കുട്ടിയെ ഭഗവാൻ ഗരുഡന്റെ പുറത്ത് വന്നിട്ട് രക്ഷിക്കുന്നല്ലേ. അതുപോലെ തന്നെ നമ്മളൊക്കെ ഈ സമുദ്രത്തിൽ വീണ് കിടക്കിയാലെ ബദ്ധ ജീവാത്മാക്കൾ എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഇവിടെ വീണു പോയിട്ടാ ഉള്ളത് അല്ലെ. ഇവിടെ നമ്മള് ആ ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ പെട്ടിട്ടാ ഉള്ളത് അല്ലെ. അവിടെ നിന്ന് മോചനം ലഭിക്കണം അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് എളുപ്പമായിട്ടുള്ള വഴി ചൈതന്യ മഹാപ്രഭു വന്നിട്ട് തന്നിട്ടുള്ളത് അല്ലെ. ഭഗവാന്റെ തിരുനാമം അത് ജപിച്ചാൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവാൻ സാധിക്കും. അപ്പോ ഈ ഭൗതിക ലോകത്തെ ഇപ്പോ വിവരിക്കുന്ന ഒരു ചിത്രമാണിത്. അപ്പോ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നതാണ് ഈ മരം. അപ്പോ ഇതിലൊരാള് ഇവിടെ തൂങ്ങിക്കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പൊ അദ്ദേഹം ആ കൊമ്പില് പിടിച്ച് തൂങ്ങിക്കിടക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ തലയുടെ മുകളിലായിട്ട് എന്താണുള്ളത്, ഒരു തേനീച്ചയുടെ കൂടുണ്ട്. അതിൽ നിന്ന് തേനിങ്ങനെ ഒറ്റിറ്റ് വീഴുന്നുണ്ട്. അദ്ദേഹം ആ നാവ് നീട്ടിയിട്ട് അതൊക്കെ രുചിക്കുന്നു, ടേസ്റ്റ് ചെയ്യുന്നു. എന്നാൽ അദ്ദേഹത്തെ ചുറ്റിലും തേനീച്ച വന്നിട്ട് കടിക്കുന്നുമുണ്ട്. അപ്പൊ അതൊക്കെ സഹിച്ചിട്ട് ആ തേന് തേന് രുചിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു മതയാനയെ കാണാം അല്ലെ. ഇതൊക്കെ നമ്മുടെ കർമ്മഫലങ്ങൾ, അതൊക്കെ നമ്മളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു അല്ലെ. അപ്പൊ ആ മതയാന ആ വൃക്ഷത്തെ ഇളക്കിയിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പിന്നെയോ താഴെയായിട്ട് ഇവിടെ കാണാം കുറെ സർപ്പങ്ങൾ ഇവിടെ പത്തി വിരിച്ചിട്ട് കാത്തു നിൽക്കുന്ന അല്ലെ. അഥവാ കൈ ഇളകിയിട്ട് താഴെ വീണിട്ടുണ്ടെങ്കിലോ ഈ സർപ്പങ്ങളുടെ ഇടയിൽ എത്തുക അല്ലെ. പിന്നെ ഇവിടെ കാണാം കറുപ്പും വെളുപ്പുമായിട്ടുള്ള എലികളെ കാണാം. രാത്രിയും പകലും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു അല്ലെ. പകലും രാത്രിയും ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മള് ഈ ഭൗതിക ലോകത്തിലുള്ള താൽക്കാലികമായിട്ടുള്ള ആ വസ്തുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ് അല്ലെ. അപ്പോ നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളത് എന്തിനാണ്? അതോ ബ്രഹ്മജിജ്ഞാസ അല്ലെ. നമ്മള് ആ പരമസത്യത്തെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അല്ലെ. ഭഗവാൻ ആരാണ്, നമ്മളാരാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ ഗോൾ എന്താണ്, ലക്ഷ്യം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യജന്മം അല്ലെ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തന്നെ മനനം ചെയ്യുവാൻ കഴിയുന്നവൻ, അതാണ് അല്ലെ. അപ്പൊ മൃഗങ്ങൾക്കും മറ്റുള്ളതിനൊന്നും അതിന് സാധിക്കില്ല അല്ലെ. മനുഷ്യജന്മം അതിനു വേണ്ടിയിട്ടാണ്, പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അല്ലെ. അപ്പോ അതിന് നിസാരമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മള് നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്നതാണ് അല്ലെ. അദ്ദേഹം ആ ഉറ്റിട്ട് വീഴുന്ന ആ തേനിന് വേണ്ടിയിട്ട് ഇങ്ങനെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കാം. ഇവിടെ കാണാം അതിന്റെ അടുത്തായിട്ട് തന്നെ ഭഗവാൻ അവിടെ ഉണ്ട്. ഭഗവാൻ അവിടെ നിന്നിട്ട് കൈ
നീട്ടുന്നുണ്ട് അല്ലെ. ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനായിട്ട് അവിടെ ഭഗവാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ആ ദൃഷ്ടി അങ്ങോട്ടേക്ക് നോക്കുന്നില്ല. ഒരിക്കലെങ്കിലും അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ആ ഭഗവാനെ കാണാൻ സാധിക്കും അല്ലെ. അപ്പോ എന്താണ്, അതുപോലെയാണ് ഈ ഭൗതിക ലോകത്തിലുള്ള ധാരാളം ആൾക്കാർ അല്ലെ. എന്നാൽ നിങ്ങളൊക്കെ എന്താണ് ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കിയല്ലേ, അതിനെ ഫോളോ ചെയ്യുന്നതാണ് അല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നവരാണ്, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നവരാണ് അല്ലെ. നമ്മുടെ ചുറ്റിലും എത്രയോ ആൾക്കാരുണ്ട് ഇതുപോലെ കഷ്ടപ്പെടുന്ന അല്ലെ. അവർക്കൊക്കെ നമ്മളും കൊടുക്കണം, നമ്മൾ കൃഷ്ണാബോധം അവർക്കൊക്കെ കൊടുക്കണം. അപ്പൊ അവരെയൊക്കെ ജന്മമരണ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ കഴിയണം അല്ലെ. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. പിന്നെ ഭഗവത്ഗീത ക്ലാസ് ഇനി ഒക്ടോബർ 4 മുതൽ വീണ്ടും ആരംഭിക്കുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ അവരെയൊക്കെ പങ്കെടുപ്പിക്കുക. അപ്പൊ അവർക്ക് വീണ്ടും വീണ്ടും നമ്മൾ കുറെ ഉപകാരങ്ങൾ ചെയ്യും അല്ലെ. എന്നാൽ യഥാർത്ഥ ഉപകാരം എന്ന് പറയുന്നത് ഈ കൃഷ്ണാബോധം കൊടുക്കല, അവർക്ക് ആ പരമസത്യത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കല്, അതാണ് വളരെ പ്രധാനപ്പെട്ടത്. മയ്യേവ മന ആദസ മയി ബുദ്ധി നിവേശയ നിവശ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ. പരമദിവത്വം കൃഷ്ണ, എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പോ എപ്പോഴും നമുക്ക് ഭഗവാനിൽ ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം അല്ലെ. എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കണം. അങ്ങനെ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. വൃന്ദാവനത്തിലുള്ള ആ ഗോപന്മാരൊക്കെ അവര് എപ്പോഴും ഭഗവാന്റെ ചുറ്റിലും ഇരുന്നിട്ട് അവര് വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ആ പ്രസാദമൊക്കെ ഭഗവാന് കൊടുക്കുമായിരുന്നു. അതായത് ഭഗവാൻ എടുത്ത് കഴിക്കും. അവർക്ക് ഭഗവാൻ വായിൽ വെച്ച് കൊടുക്കും, അവരുടെ വായിൽ നിന്ന് ഭഗവാൻ എടുത്ത് കഴിക്കും. അങ്ങനെ എപ്പോഴും ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു അല്ലെ. ഇതൊക്കെ കണ്ടിട്ടാണ് ആ ബ്രഹ്മാവ് പോലും അത്ഭുതപ്പെട്ടു പോയത് അല്ലെ. ആരാണ് ഈ ചെറിയ കുട്ടി, ആരാണ് എന്ന് പരീക്ഷിക്കുകയുണ്ടായി അല്ലെ. ഇതൊക്കെ നമ്മൾ മുന്നേ ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭക്തൻ കൃഷ്ണനായി നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പോ എന്താണ് പറയുന്നത്, ഭഗവാനും ഭഗവാന്റെ തിരുനാമത്തിനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് പറയുന്നു. ഭഗവാന്റെ തിരുനാമം തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് അല്ലെ. കലികാലെ നാമരൂപേ കൃഷ്ണാവതാരം എന്ന് പറഞ്ഞു. കലിയുഗത്തില് ഭഗവാൻ നാമത്തിന്റെ രൂപത്തില് അവതരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോ അത് തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് പറയുന്നു. പിന്നെന്താണ്, നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ ഭഗവാൻ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും അല്ലെ ആ നാവിന്മേൽ നൃത്തമാടുകയാണെന്ന് പറയുന്നു. അപ്പോ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രത്തിന്റെ അകത്ത് ഹരേ എന്നുള്ളത് എന്താണ്? ഹരേ എന്നുള്ളത് രാധാറാണിയാണ്. ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയായിട്ടുള്ള ആ രാധാറാണിയാണ് ഹരേ എന്ന് പറയുന്നത് അല്ലെ. പിന്നെ കൃഷ്ണ എല്ലാവരാലും ആകർഷിക്കപ്പെടുന്നവൻ. പിന്നെ രാമ എല്ലാവരെയും രമിപ്പിക്കുന്നവൻ അല്ലെ. അപ്പോ നമ്മള് അങ്ങനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോൾ എന്താണ് പറയുന്നത്? ഭഗവാന്റെ സേവയിൽ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ രാധാറാണിയോട് പ്രാർത്ഥിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ആ മഹാമന്ത്രം ജപിക്കുമ്പോൾ ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും രാധാറാണിയും നമ്മുടെ നാവിന്മേൽ നൃത്തമാടുകയാണെന്ന് പറയുന്നു. നമ്മൾ ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു അല്ലെ. നമ്മൾ പഠിച്ചു, സ്നേഹത്തോടും ഭക്തിയോടും കൂടി നമ്മൾ എന്ത് തന്നെ നിവേദിച്ചാലും അത് ഭഗവാൻ സ്വീകരിക്കും എന്നല്ലേ. അപ്പൊ ഇതെന്താണ്? ഹരിദാസ് താക്കൂർ അല്ലെ. ഹരിദാസ് താക്കൂറിനെ കുറിച്ച് നമ്മൾ മുന്നേ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞല്ലേ. നാമാചാര്യ ശ്രീല ഹരിദാസ് താക്കൂർ 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കുമായിരുന്നു. അത ചിത്തം സമാധാതും നശക്നോഷി മയി സ്ഥിരം അഭ്യാസ യോഗേന തതോ മാമിച്ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഭഗവാനില് മനസ്സുറപ്പിച്ച് നിർത്താൻ കഴിയുന്നില്ലെങ്കിൽ എന്താ പറയുന്നത്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്താൻ വേണ്ടിയിട്ട് പറയുന്നു. അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും.
അപ്പോ ഈ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഈ ഭക്തിയോഗത്തിന്റെ നിബന്ധനകളൊന്നും അനുഷ്ഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്താ പറയുന്നത്? ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ പറയുന്നു അല്ലെ? അങ്ങനെയാണെങ്കിൽ പരിപൂർണതയിൽ എത്തും എന്ന് പറയുന്നു. സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിനെ സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവൃത്തികൾ താല്പര്യം വളർത്തിയെടുക്കേണ്ടതാണ്. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനം എങ്കിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസാലെയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പോ എന്താണ് പറയുന്നത്? ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനാ പറയുന്നത് അല്ലെ? ഭക്തിയോഗത്തിന്റെ ഈ നിബന്ധനകളൊന്നും അനുസരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാമെന്നാ പറയുന്നത് അല്ലെ? എന്താണ്? കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായി ക്ഷേത്രങ്ങൾ നിർമ്മിക്കാനും പിന്നെന്താണ് ഓഫീസ് ഉണ്ടാക്കാനും അങ്ങനത്തെ എല്ലാം സഹായിക്കാം. അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അല്ലെ? ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള അനേകം ഗ്രന്ഥങ്ങളുണ്ട് അല്ലെ? അതൊക്കെ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പല മേഖലകളിലും ഉണ്ട് ഈ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് അല്ലെ? പിന്നെന്താണ്? നമ്മള് കർമ്മഫലങ്ങളൊന്നും ഉപേക്ഷിക്കാൻ സാധിക്കാത്ത വർഷം അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായി ചെലവാക്കാവുന്നതാണ് അല്ലെ? നമ്മൾ പല തരത്തിലുമാണ് നമുക്ക് വരുമാനം ഉണ്ടാക്കുക അല്ലെ? നമ്മൾ ബിസിനസ് ചെയ്യും അല്ലെ? അതിൽ നമുക്ക് ചിലപ്പോ കുറെ കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. നമ്മൾ എന്താണ് കസ്റ്റമറിന്റെ അടുത്തല്ലോ കുറെ എന്താണ് കള്ളത്തരങ്ങളൊക്കെ പറയേണ്ടി വരും അല്ലെ? പലതരത്തിൽ. എന്നാല് ഇവിടെ എന്താണ് അങ്ങനെ പ്രോഫിറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിയാൻ കഴിയുള്ളൂ അല്ലെ? അപ്പൊ അതിലൊക്കെ കർമ്മഫലങ്ങൾ ഉണ്ട് അല്ലെ? അപ്പൊ അതിൽ നിന്നെന്താണ് നമ്മൾ അങ്ങനെ സമ്പാദിച്ചതിൽ നിന്ന് ഒരു ചെറിയ ശതമാനം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ചെലവാക്കുകയാണെങ്കിൽ ആ കർമ്മഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പറയുന്നു. കൃഷ്ണാബോധത്തിന് വേണ്ടിയുള്ള ഈ സ്വമനസാലെയുള്ള സേവനം ഈശ്വരപ്രേമത്തിന്റെ സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. ഇവിടെ കാണാം ഒരു പിക്ചർ. ഇദ്ദേഹം ആൽഫ്രഡ് ഫോർഡ് എന്ന് പറയും. ഫോർഡ് കമ്പനിയുടെ, ഫോർഡ് എന്ന കാർ കമ്പനി കേട്ടിട്ടുണ്ടാവും അല്ലെ? അതിന്റെ ചെയർമാനാണ് ഫോർഡ് കാറിന്റെ. അപ്പോ അവര് എന്താണ് കുടുംബപരമായിട്ട് അദ്ദേഹത്തിന്റെ മുത്തശ്ശനും ഒക്കെ ഇത് തന്നെയായിരുന്നു, അവരെ ബിസിനസ്സിലായിരുന്നു. അപ്പൊ ഒരിക്കലും പ്രഭുപാദര് ഈ ആൽഫ്രഡ് ഫോർഡിന്റെ അടുത്ത് ചോദിക്കുകയുണ്ടായി, നിന്റെ മുത്തശ്ശൻ എവിടെയാണ് ഉള്ളത് എന്ന് ചോദിക്കുകയുണ്ടായി. അവർക്ക് എന്താണ് എല്ലാ പൈസയുണ്ട്, എല്ലാം എന്താണ് സ്വാധീനമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഒക്കെ ഉണ്ട്, ഇത്രയും കോടീശ്വരന്മാരാ, എന്നിട്ട് നിന്റെ മുത്തശ്ശൻ എവിടെ പോയി എന്ന് ചോദിക്കുകയുണ്ടായി അദ്ദേഹത്തോട്, ആൽഫ്രഡ് ഫോർഡിനോട്. അപ്പോഴും അദ്ദേഹവും ആലോചിച്ചു, അതെ എന്റെ മുത്തശ്ശന് എല്ലാം ഉണ്ട്, പൈസയുണ്ട്, എന്താണ് സ്ഥാനമാനങ്ങളുണ്ട്, ഒക്കെ അധികാരമുണ്ട്, ഒക്കെ എല്ലാം ഉണ്ട്, എന്നിട്ടും എന്റെ മുത്തശ്ശൻ എവിടെയാണ് പോയത് എന്നൊരു ആൽഫ്രഡ് ഫോർഡ് എന്താണ് ആലോചിക്കുകയുണ്ടായി. അങ്ങനെ പ്രഭുപാദര് പറഞ്ഞു കൊടുക്കുകയുണ്ടായി എന്താണ് ആത്മാവിനെ പറ്റിയിട്ടും നമ്മൾ കൃഷ്ണാബോധം ഭഗവാനെ പറ്റിയിട്ടും നമ്മൾ കൃഷ്ണാബോധം പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതിനെ പറ്റിയൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി പ്രഭുപാദര്, നീ അറിയപ്പെടണം, നീ ഒരു ബിസിനസ്സുകാരൻ എന്ന പേരിലല്ല അറിയപ്പെടേണ്ടത്, നീ എന്താണ് ഒരു ഭഗവാന്റെ പ്രിയ ഭക്തൻ എന്ന പേരിൽ നീ അറിയപ്പെടണം എന്ന് പറയുകയുണ്ടായി. അതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. പ്രഭുപാദര് എത്രയോ വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹം എന്താണ് പിന്നീട് ആ പ്രഭുപാദരുടെ ഉപദേശങ്ങൾ കേട്ടിട്ട് കൃഷ്ണാബോധത്തിലേക്ക് വരികയും ഭഗവാന്റെ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പത്നിയും കൃഷ്ണാബോധത്തിലുണ്ട്. അവരെന്താണ് ദീക്ഷയൊക്കെ സ്വീകരിച്ചിട്ട്, അദ്ദേഹത്തിന്റെ പേര് ഇപ്പോൾ അംബരീഷദാസ് എന്നാണ്, അദ്ദേഹത്തിന്റെ മാതാജിയുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോ അവര് എന്താണ് വൈഷ്ണവരായിട്ട് എന്താണ് ഇവിടെ നിങ്ങൾക്ക് കാണാം ബിസിനസ് വേഷത്തിലൊക്കെ അല്ലെ, എന്നാല് ആ ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ട് ഒരു വൈഷ്ണവ ധോത്തിയൊക്കെ എടുത്തിട്ട് ഷോളൊക്കെ ഇട്ടിട്ട് ഭഗവാനെ ആ മായാപൂർ ക്ഷേത്രത്തിൽ ഭഗവാനെ ആരതി ചെയ്യും. ഇപ്പൊ അവിടെ വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നത്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രം, ഇസ്കോണിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ആണ് മായാപൂരിൽ. അപ്പൊ അവിടെ ഏറ്റവും വലിയൊരു ക്ഷേത്രം നിർമ്മിക്കുന്നുണ്ട്, ലോകത്തിൽ തന്നെ വെച്ചിട്ട് ഏറ്റവും വലിയ ക്ഷേത്രം. ഇതിന്റെ പണികളൊക്കെ അവസാനം എന്താണ് ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കൊറോണ ആയതുകൊണ്ട് കുറച്ചൊക്കെ സ്ലോ ആയതുകൊണ്ടാണ് 2022 ഓപ്പൺ ആക്കുന്നതെന്നാണ് പറയുന്നുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ പണികളൊക്കെ നടക്കുന്നു. അപ്പൊ നമ്മള് ആ ഗോലോക ചാർട്ടിൽ കാണിച്ചിട്ടുള്ള 14 ലോകങ്ങൾ അല്ലെ, എന്താണ് ബ്രഹ്മലോകം മുതൽ താഴെ പാതാള ലോകം വരെയുള്ള ആ 14 ലോകങ്ങളും ഇവിടെ എന്താണ് മ്യൂസിയം പോലെ ആക്കിയിട്ട് അതിലൊക്കെ ഓരോരോ
ഓരോരോ നിലകളിലായിട്ട് ഓരോരോ ലോകങ്ങളായിട്ടൊക്കെ അങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നു. അങ്ങനെ മ്യൂസിയമോ ഒക്കെ ആയിട്ട് കുറേ കാര്യങ്ങളുണ്ട് അതിനുള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. അത്രയും വലിയ ക്ഷേത്രം നിർമ്മിക്കുന്നു. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് അതിന് എല്ലാ സഹായങ്ങളും നൽകുന്നത് ഈ അംബരീഷ് ദാസ്, ആൽഫ്രഡ് ഫോർഡ് ആണ്. അദ്ദേഹം എത്രയോ 500 കോടിയിലധികം അവനും ഇതില് ഈ ക്ഷേത്രം നിർമ്മിക്കാൻ, ഭഗവാന്റെ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായി. പിന്നീട് അദ്ദേഹത്തിന്റെ ധാരാളം ബിസിനസ്സിലുള്ള കുറെ ആൾക്കാരുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമുള്ള ധാരാളം ആൾക്കാരോട് അദ്ദേഹം ഭഗവാന് വേണ്ടിയിട്ട് അദ്ദേഹം സമീപിക്കേണ്ടായി. ഒരു സാധാരണ ആൾക്കാരെ പോലെ അല്ലെ, നമ്മൾ ക്ഷേത്രങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പിരിവൊക്കെ എടുക്കാൻ പറ്റും. അതുപോലെ ഞാൻ അത്രയും ഉയർന്ന പദവിയിലുള്ള ആളാണ്, അത്രയും വലിയ പ്രശസ്തനാണ്, അതൊന്നും ആലോചിക്കാതെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ നിന്നും കുറെ അദ്ദേഹം ബന്ധപ്പെടുന്ന പല വ്യക്തികളിൽ നിന്നും സംഭാവനകളൊക്കെ വാങ്ങിച്ചിട്ട് ആ ഭഗവാന്റെ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് നൽകുകയുണ്ടായി. അപ്പോ അതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോ ഇവിടേക്ക് മായാപ്പൂരിലൊക്കെ പ്രഭു ഒരു യാത്ര തീരുമാനിച്ചിട്ടുണ്ട്. ഒക്ടോബർ 25-ന് അങ്ങനെ യാത്ര പോകുന്നതായിട്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് വാട്സാപ്പിൽ ഇടാം. അതിന്റെ 25-ാം തീയതി വരെ, ഈ സെപ്റ്റംബർ 25 വരെ ഞങ്ങൾക്ക് അതിൽ പേരൊക്കെ കൊടുക്കാം. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ വാട്സാപ്പിൽ ഇടും. അപ്പൊ ഇതൊക്കെ നമ്മൾ കാണേണ്ടത്. ഇവിടെ ക്ഷേത്രം പൂർത്തിയായില്ല, അത് നമുക്ക് ഇപ്പോ അതിൻ്റെ ഉള്ളിൽ പ്രവേശനമില്ല. എന്നാൽ ഇത്രയും വലിയൊരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ കുറെ കാര്യങ്ങൾ കാണാനുണ്ട്. ചൈതന്യ മഹാപ്രഭുവിന്റെ അവതരിച്ചിട്ടുള്ള സ്ഥലം, അങ്ങനെ കുറെ കാര്യങ്ങൾ കാണാനുണ്ട്. കുറെ നമ്മുടെ ആചാര്യന്മാരുടെ ഒക്കെ ലീലകൾ നടന്നുള്ള സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അത്രയും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആ ബിസിനസ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ടായി അദ്ദേഹം. അപ്പൊ അങ്ങനെ പ്രഭുപാദരെ ധാരാളം ശിഷ്യന്മാർ, അവരൊക്കെ അമേരിക്കയിലൊക്കെ അത്രയും സമ്പന്നന്മാരായിരുന്നു. എന്നാലും അവര് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് പ്രഭുപാദരുടെ കൂടെ വന്നിട്ട് പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യുകയുണ്ടായി. പ്രഭുപാദർക്ക് വേണ്ടിയിട്ട് ആ കൃഷ്ണാബോധം ആദ്യകാലത്ത് നടത്തിക്കൊണ്ടുപോയി ഫണ്ടും അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ പ്രഭുപാദരുടെ ശിഷ്യന്മാർ തന്നെ പലതരത്തിലുള്ള സാധാരണ ഒരു കൂലിക്കാരൊക്കെ ചെയ്യുന്ന പോലെ അത്രയും ഇങ്ങനത്തെയുള്ള ടാക്സി ഓടിച്ചിട്ടൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. പ്രഭുപാദരുടെ ഒരു ശിഷ്യന്റെ ജയാനന്ദ പ്രഭു, അദ്ദേഹം ടാക്സി ഓടിച്ചിട്ട് അത്രയും എത്രയോ 14 മണിക്കൂർ 15 മണിക്കൂറൊക്കെ ടാക്സി ഓടിച്ചിട്ട് ആ കിട്ടുന്ന വരുമാനം മുഴുവൻ പ്രഭുപാദർക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ കുറെ കാലം അങ്ങനെ കൊടുക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹത്തിന് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ അദ്ദേഹത്തിന് അസുഖമുണ്ടായി, അങ്ങനെ ക്യാൻസർ ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന് പിന്നീട് അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് ഒരു ഫണ്ട് ലഭിക്കുകയുണ്ടായി. അങ്ങനെ അവരൊക്കെ ആ വീട്ടുകാരൊക്കെ അയച്ചു കൊടുക്കും ഈ ചികിത്സക്കായിട്ടൊക്കെ. ആ പൈസയൊക്കെ ഇത് ആരോടും പറഞ്ഞിരുന്നില്ല, അതൊക്കെ എടുത്തിട്ട് പ്രഭുപാദർക്ക് കൊണ്ടു കൊടുക്കും. അതൊക്കെ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്തിട്ട് വിതരണം ചെയ്യാൻ പറയും. അപ്പൊ അങ്ങനെ അവസാനം കുറെ കാലങ്ങൾക്ക് ശേഷം അവരൊക്കെ അറിയുകയുണ്ടായി അദ്ദേഹത്തിന് അസുഖം ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ. അപ്പൊ പ്രഭുപാദരോട് ചോദിച്ചപ്പോൾ പ്രഭുപാദരോട് പറഞ്ഞു, എന്റെ ഈ ശരീരം ഇത് നശിച്ചോട്ടെ, എന്നാല് ഞാൻ തരുന്ന ആ ലക്ഷ്മി കൊണ്ട്, ആ പൈസ കൊണ്ട് എത്രയോ ആൾക്കാർക്ക് കൃഷ്ണാബോധം ലഭിക്കും. അവരൊക്കെ ആ പുസ്തകങ്ങളിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കും. അതിനു വേണ്ടിയിട്ട് എന്റെ ഈ ശരീരം നശിക്കുന്നതാണ്, അതിനെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല. അത് ആ പൈസ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ആ പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണമെന്ന് പറയുകയുണ്ടായി. അദ്ദേഹം അവസാന മാസം വരെ അദ്ദേഹം ഈ ലോകത്ത് നിന്ന് അവസാന മാസം വരെ ആ പ്രഭുപാദർക്ക് അയച്ചു കൊടുക്കുകയുണ്ടായി പൈസ, പുസ്തകങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ആ പുസ്തകങ്ങൾ അല്ലെ, പ്രഭുപാദരുടെ ആ പുസ്തകങ്ങൾ തന്നെ നമ്മൾ ഇപ്പോഴും പഠിക്കുന്നു. പ്രഭുപാദർ പറയുന്ന ഒരു 10,000 വർഷത്തേക്ക് ഈ പുസ്തകങ്ങൾ മതി എല്ലാവർക്കും ഈ ജന്മമൃത്യു ജരാവധി ചക്രത്തിൽ നിന്ന് തിരിച്ച് ഭഗവദ്ധാമിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇത്രയും ശക്തിമത്തായിട്ടുള്ളതാണ് ഈ പ്രസ്ഥാനം അല്ലെ. ചൈതന്യ മഹാപ്രഭു തുടങ്ങിയിട്ടുള്ളതാണ് ശ്രീകൃഷ്ണ സങ്കീർത്തന പ്രസ്ഥാനം. അപ്പോ അത് എല്ലാവരെയും ഇവിടുന്ന് ഈ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനുള്ളതാണ് അല്ലെ. അപ്പൊ അങ്ങനെ ഭഗവാൻ പറയുന്നത് ഇവിടെ നമുക്ക് ഈ ഭക്തിയോഗത്തിന്റെ നിബന്ധനകളൊന്നും അനുസരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃഷ്ണാബോധത്തിൽ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ പറയുന്നത് അല്ലെ. ഭഗവാൻ അങ്ങനെ എന്തെങ്കിലും ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മായാപൂരിൽ ഇപ്പം പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇസ്കോൺ ബാംഗ്ലൂരും രാധാഗോവിന്ദിന്റെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നുണ്ട് രാധാഗോവിന്ദിന് വേണ്ടിയിട്ട്. അപ്പോ അതിനെക്കുറിച്ച് ഞാൻ പറയാം, അതിന് സ്ലൈഡ് ഉണ്ട്, ലാസ്റ്റിൽ പറയാം. അപ്പോ അതിൻ്റെ അകത്ത് കുറെ
അപ്പൊ ഇതാണ് അവിടെ 1.5 ഏക്കർ സ്ഥലം മംഗലാപുരത്ത് ലഭിച്ചിട്ടുണ്ട്. ഉടുപ്പി ക്ഷേത്രത്തിന് അടുത്തായിട്ട് തന്നെ ഇവിടെ കാണാം സ്ഥലം. ഈ സ്ഥലത്ത് മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം വരുന്നുണ്ട് രാധാഗോവിന്ദന് വേണ്ടിയിട്ട്. ഏറ്റവും ഉയർന്ന സ്ഥലമാണ്, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ഉയർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത് ഭഗവാൻ വേണ്ടി തന്നെ എന്താണ് അവിടെ ഭഗവാന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ച പോലെയാണ്. മറ്റു കാണാം ചുറ്റിലും വീടുകളൊക്കെ അല്ലെ, അല്ല അത് മാത്രം അവിടെ ഒഴിച്ചു വെച്ചിരിക്കുന്നു. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം വരുന്നുണ്ട്. അപ്പൊ നമുക്കൊക്കെ മൂകാംബികയിലൊക്കെ പോകുമ്പോൾ അവിടെ കയറാം, അവിടെ എന്താണ് ഗസ്റ്റ് ഹൗസ് ഉണ്ടാവും, അവിടെ താമസിക്കാം, അവിടെ പ്രസാദം ലഭിക്കും. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് എന്താണ് അവിടെ സ്കൂൾ തുടങ്ങുന്നുണ്ട്, അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഗുരുകുല് പോലെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ അതിനു വേണ്ടിയിട്ടുള്ള ഭൂമി പൂജയൊക്കെ കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്കും എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കും എന്താണ് സംഭാവനകൾ ചെയ്യാം ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ ഈ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന് ഒരു കല്ലിന് വേണ്ടിയിട്ട് എന്താണ് 1500 വരും, ഒരു ബ്രിക്സിന് 1500 വരും. അപ്പൊ അതെന്താണ് നിങ്ങളുടെ പേരിലോ അല്ലെ നിങ്ങളുടെ ആരെങ്കിലും എന്താ മക്കളുടെ പേരിലോ അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ പേരിലോ ആരെങ്കിലും നിങ്ങളെ പ്രിയപ്പെട്ട പേരിലൊക്കെ എന്താണ് അത് നിങ്ങൾക്ക് സമർപ്പിക്കാം. അതെന്താണ് അത് ഭഗവാനെ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാ അല്ലെ, അതെപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും അല്ലെ. അതൊരിക്കലും നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് എന്ത് തന്നെ ചെലവാക്കിയാലും അതൊരിക്കലും നമുക്ക് നഷ്ടമാവില്ല. ഭഗവാൻ അതിന്റെ 100 ഇരട്ടി 1000 ഇരട്ടി ആയിട്ട് തിരിച്ചു തരും. ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ല അല്ലെ. നമുക്ക് ഈ ജന്മത്തില് എങ്ങനെ ഒരു സേവ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ അത് എപ്പോഴും ഓർക്കും അല്ലെ. അതാണ് ഭഗവാൻ നമ്മളാ എന്താണ് ദ്രൗപദിയുടെ കാര്യം പറയുന്നത്. ദ്രൗപദി ഒരിക്കലേ ഭഗവാന്റെ വിരല് മുറിഞ്ഞപ്പോൾ ഒരു ചെറിയ കഷ്ണം തുണിയാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ. തന്റെ സാരി കീറിയിട്ട് അതിൽ നിന്നൊരു ചെറിയ കഷ്ണം തുണി എടുത്തിട്ട് ഭഗവാന്റെ വിരലിൽ ചുറ്റി കൊടുത്തല്ലേ. എന്നാല് പിന്നീട് ദ്രൗപദിക്ക് ഒരു വിഷമഘട്ടം വന്നല്ലേ. അപ്പോഴും ഭഗവാൻ എന്താണ് ഇത്, ഭഗവാൻ തന്നെ സാരിയായിട്ട് അവതരിക്കുകയുണ്ടായി അല്ലെ. എത്രയോ മടങ്ങ് തിരിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പൊ അതേപോലെ നമ്മൾ എന്ത് ചെറിയ സേവനങ്ങൾ ചെയ്താലും അതൊരിക്കലും നമുക്ക് നഷ്ടമാവില്ല. അതിന്റെ എത്രയോ മടങ്ങ് ഭഗവാൻ നമുക്ക് തിരിച്ചു തരും. അപ്പൊ കുറെ ആൾക്കാർ പ്രീവിയസ് ബാച്ചിലുള്ളവരൊക്കെ ചെയ്തിട്ടുണ്ട്. പുതിയ ആൾക്കാരോടായിട്ടാ പറയുന്നത്, അവരൊക്കെ കുറെ ആൾക്കാർ സേവനങ്ങൾ ചെയ്തിട്ടുണ്ട് ഭഗവാന് വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയുണ്ട്. പിന്നെ എന്താണ് ഒരു സ്ക്വയർ ഫീറ്റ് അതിന് 5000 രൂപയാണ് വരിക. പിന്നീട് എന്താണ് ലൈഫ് മെമ്പർഷിപ്പ് കാർഡ് കിട്ടും നിങ്ങൾക്ക്. ഡിസ്കൗണ്ടിന്റെ ലൈഫ് മെമ്പർഷിപ്പ് കാർഡ് കിട്ടും. അതിന് കുറച്ച് വലിയ എമൗണ്ട് ആണ്, 35,000 വരും. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ ലൈഫ് മെമ്പർഷിപ്പിന്റെ കാർഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകത്തിൽ എവിടെയുള്ള ഇസ്കോൺ ക്ഷേത്രങ്ങളിലും പോയിട്ട് അവിടെ താമസിക്കാം. 3 ദിവസം താമസിക്കാം. അതിന്റെ റെന്റിലും ഡിസ്കൗണ്ട് ഉണ്ടാവും. പിന്നീട് പ്രസാദം കിട്ടും. പിന്നെ ശ്രീമദ് ഭാഗവതം 18 പുസ്തകങ്ങൾ, 12 സ്കന്ധങ്ങളിലായിട്ടുള്ള 18 പുസ്തകങ്ങൾ അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ വേറെ പ്രഭുപാദരുടെ കുറെ പുസ്തകങ്ങൾ അതും ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ കുറെ ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ അത് വേണ്ടുന്നവർ അങ്ങനെ ചെയ്യാം. ഇത് 35,555. പിന്നെ വേറെയും കുറെ സേവനങ്ങളുണ്ട്. എന്താണ് ധർമാധികാരി, അങ്ങനെ എന്താണ് അങ്ങനെ കുറെ സേവനങ്ങളുണ്ട്. അപ്പൊ അതിലൊക്കെ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഇടാം. പറ്റുന്നവരൊക്കെ അവരവരെ കൊണ്ട് എന്താണ് സാധിക്കുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് ഡൊണേഷൻ ചെയ്യാം. ഭഗവാൻ നേരത്തെ പറഞ്ഞാലേ സ്വമനസാലെ ചെയ്യാൻ വേണ്ടിയിട്ട് ടെമ്പിളിലെ സേവയുണ്ട്. ഡെയിലിയുള്ള സേവ എന്താണ് ഭഗവാന് നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നത്, പിന്നെ ഭഗവാന് ദീപം സമർപ്പിക്കുന്നത്, അങ്ങനെ കുറെ അലങ്കാരങ്ങൾ ചാർത്തുന്നത്, അങ്ങനെ കുറെ സേവനങ്ങൾ വേറെയും ഉണ്ട്. അതൊക്കെ പറ്റുന്ന രീതിയിൽ ഓരോരോ ആൾക്കാർക്കും ചെയ്യാം. ഭക്തിയോഗം ഇന്നത്തെ അധ്യായത്തോടെ കഴിയുന്നതാണ് അല്ലെ. നമ്മളിവിടെ പറഞ്ഞു നിർത്തി ഇവിടെ അല്ലെ. അപ്പൊ എന്താണ് ഭഗവാന് വേണ്ടിയിട്ട് എന്താണ് എന്തെങ്കിലും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു അല്ലെ. അദ്വൈത ശക്തോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മഫലത്യാഗം തഥാ കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക.
ശ്രേയോ ഹി ജ്ഞാനമഭ്യാസ ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗ ഗച്ഛാന്തിരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. ഒരു ഭക്തനെ കുറിച്ച് പറയുന്നു. ഒരു ഭക്തൻ എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചിട്ട് ഭഗവാൻ പറയുന്നു. അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ ജീവസത്തകൾക്കും സുഹൃത്തായി, സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും നിത്യഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയും സദാ സംതൃപ്തനായും നിയന്ത്രിത ആത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ചും ദൃഢനിശ്ചയത്തോടെ ഭക്തിത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ് എന്ന് പറയുന്നു. അപ്പോ ഭഗവാന്റെ ഒരു ഭക്തന് വേണ്ടുന്ന ഗുണങ്ങളാണ് ഇതൊക്കെ അല്ലെ. ഇതൊക്കെ നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കണം അല്ലെ. ഇതിലില്ല, നമുക്കില്ലാത്ത ക്വാളിറ്റി അതൊക്കെ നമ്മൾ ഉണ്ടാക്കണം അല്ലെ. എന്താണ് പറയുന്നത്? എല്ലാ ജീവസത്തകൾക്കും സുഹൃത്തായിട്ട്, ആരോടും മാത്സര്യം കൂടാതെ അല്ലെ. നമ്മൾ എന്തിനാണ് മത്സരിക്കുന്നത് അല്ലെ? അപ്പോ ആ പൂന്താനം തന്നെ പറഞ്ഞിട്ടില്ല അല്ലെ, കൂടെ എല്ലാം പിറക്കുന്ന നേരത്ത് കൂടെ എല്ലാം മരിക്കുന്ന മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിന് നാമൃത എന്ന് ആ പൂന്താനം തന്നെ പറഞ്ഞിട്ടുണ്ട് ജ്ഞാനപ്പാനയിൽ അല്ലെ. നമ്മൾ ആരോടും മത്സര്യം വേണ്ട അല്ലെ. നമ്മൾ എന്താണ് മറ്റുള്ളവര് എന്താണ് അല്ലെ, നമ്മളൊന്നും അല്ല എന്ന് വിചാരിച്ചാൽ മതി അവരെടുത്ത് അല്ലെ. നമ്മള് എന്താണ് അന്നേരം മാത്സര്യം ഉണ്ടാവില്ല അല്ലെ. നമ്മൾ എത്ര കണ്ട് ചെറുതായിട്ട് നിൽക്കുന്നുണ്ടോ അന്നേരം എന്താണ് നമ്മൾ അത്രയും വിനയത്തോടെ നിൽക്കുമ്പോ എന്താണ് നമ്മളിൽ ആ മത്സര ബുദ്ധിയൊന്നും വരില്ല അല്ലെ. ഒന്നിലും അവകാശബോധം അല്ലെ. എല്ലാം ഭഗവാന്റേതാണ്. നമ്മൾ ഈ ശരീരം തന്നെ ഭഗവാന്റേതാണ് അല്ലെ. നമ്മുടേതായിട്ട് സ്വന്തമായിട്ടൊന്നും പറയാനില്ല. മിഥ്യാഹങ്കാരം ഇല്ലാത്ത സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ടല്ലേ നമ്മൾ പഠിച്ചു. സുഖവും ദുഃഖവും അതൊക്കെ ആണ് വന്നും പോയിക്കൊണ്ടേയിരിക്കും അല്ലെ. അതൊക്കെ നമ്മുടെ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് വന്നും പോയിക്കൊണ്ടേയിരിക്കുന്നത്. സദാ സംതൃപ്തനായി നിയന്ത്രിത ആത്മാവായി മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തി സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എപ്പോഴും ഭഗവാനിലെ മനസ്സുറപ്പിച്ച് എപ്പോഴും ഭഗവാന്റെ നാമജപിച്ച് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുന്ന ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ഭഗവാനോട് പറഞ്ഞു. യസ്മാനോദിജതോ ലോകേ ലോകോ നാദിജതേച്ഛയ ഹർഷാമർഷഭയോദ്യോഗേർ മുക്തോയ സജമേ പ്രിയ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്. അപ്പോ എന്താണ് മറ്റുള്ളവർ നമ്മളെ വിഷമിപ്പിച്ചാലും നമ്മൾ അതിലൊന്നും എന്താണ് അങ്ങനെ വിഷമിക്കാതിരിക്കുക അല്ലെ. എന്താണ് അസ്വസ്ഥനാവാതിരിക്കാനാണ് പറയുന്നത്. ആരെങ്കിലും നമ്മളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാലും നമ്മള് എന്താണ് അസ്വസ്ഥനാവാതിരിക്കുക, നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക അല്ലെ. സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും ഒക്കെ സമചിത്തനായിരിക്കുക അല്ലെ. അപ്പൊ നമുക്ക് ഭഗവാൻ ഉണ്ടല്ലേ നമ്മുടെ കൂടെ. നമ്മള് എന്താണ് നമ്മുടെ എല്ലാ അഭ്യുതകാംക്ഷി നമുക്ക് നല്ലത് വരുവാൻ വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നതാണ് ഭഗവാൻ അല്ലെ. നമുക്ക് ആ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായെങ്കിൽ നമുക്ക് മറ്റൊന്നിലും ഭയം ഉണ്ടാവില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടതാണെന്ന് പറഞ്ഞു. ഈ പിക്ചറില് കാണാം എന്താണ് ശിവനും പാർവതിയും എവിടെ ഇരിക്കുന്നല്ലേ. അപ്പൊ അതുവഴി ഒരിക്കലും ചിത്രകേതു മഹാരാജാവ് പോവുകയുണ്ടായി. ചിത്രകേതു മഹാരാജാവിന് പുത്രന്മാരുണ്ടായിരുന്നില്ല. അങ്ങനെ എന്താണ് ആ തപസ് ചെയ്തിട്ട് അങ്ങനെ എന്താണ് കുറെ യത്നങ്ങളൊക്കെ ചെയ്തിട്ട് ആ അങ്കിരമുനിയിൽ നിന്നും ഒരു അനുഗ്രഹം കൊണ്ട് അങ്കിരമുനിയോട് ചോദിച്ചിട്ട് അങ്ങനെ ഒരു പുത്രനെ ലഭിക്കുകയുണ്ടായി. കുറെ യത്നങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ ലഭിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന് ആദ്യത്തെ ഭാര്യയിലാണ് ആ കുട്ടി ഉണ്ടായത്. അപ്പൊ വേറെ കുറെ ഭാര്യമാരുണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടി ഉണ്ടായപ്പോൾ ആ ചിത്രകേതു മഹാരാജാവിന് ആ കുട്ടിയോടും ആ കുട്ടിയുടെ അമ്മയോടും കൂടുതൽ സ്നേഹമായി. അത് മറ്റുള്ള ഭാര്യമാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോ അങ്ങനെ ആ കുട്ടിയെ എന്താണ് വിഷം കൊടുത്ത് കൊല്ലുകയുണ്ടായി. അപ്പൊ ആദ്യം തന്നെ പറയുകയുണ്ടായി ഈ കുട്ടി എന്താണ് നിനക്ക് ആദ്യം സന്തോഷത്തെ തരും പിന്നീട് സങ്കടത്തെ തരും എന്ന് പറയുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചിത്രകേതു മഹാരാജാവ് സ്വീകരിച്ചത്. അങ്ങനെ ആ കുട്ടിക്ക് തന്നെ ഹർഷശോകൻ എന്ന് പേരിടുകയുണ്ടായി. ആദ്യം സന്തോഷവും പിന്നീട് ദുഃഖവും ഹർഷശോകൻ. അപ്പൊ അങ്ങനെ ആ കുട്ടി മരിച്ചതിന് ശേഷം എന്താണ് ആ കുട്ടിയെ പിന്നീട് നാരദമുനി അവരെന്താണ് ചിത്രകേതു മഹാരാജാവ് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പരാതി പറഞ്ഞപ്പോൾ നാരദമുനി അങ്കിരമുനി അവരൊക്കെ
വിളിച്ചു വരുത്തുകയുണ്ടായി, ആത്മാവിനെ വീണ്ടും തിരിച്ചു വിളിക്കുകയുണ്ടായി. അപ്പോൾ ആ കുട്ടി ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഏത് ജന്മത്തിൽ അച്ഛനും അമ്മയാണെന്ന് പറയുന്നത് എന്ന് ആ ചിത്രകേതു മഹാരാജ് അവനോട് ചോദിക്കുകയുണ്ടായി. അപ്പൊ അനേക ജന്മങ്ങൾ ഉണ്ടായി അല്ലെ. അപ്പൊ ആ കുട്ടിക്ക് ഓർമ്മയില്ല ഏത് ജന്മത്തിൽ അച്ഛനും അമ്മയായത്. നമുക്കും അനേക ജന്മങ്ങൾ ഉണ്ടായിരുന്നു അല്ലെ. നമുക്ക് ഈ ഭൗതിക ശരീരം തന്നിട്ടുള്ള അച്ഛനും അമ്മയാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത് അല്ലെ. അപ്പൊ അങ്ങനെ കുറെ ജന്മങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചോദിക്കുകയുണ്ടായി. അപ്പൊ ആ കുട്ടി എന്നിട്ട് പറയുകയുണ്ടായി, എന്താണ് ആ ഭക്തന്മാരുടെ ഒക്കെ സംഘം കൊണ്ട് ഞാനിപ്പോൾ എന്താണ് ആത്മീയ ലോകത്തിലേക്ക് പോകലാണ്, എന്തിനാണ് എന്നെ തിരിച്ചു വിളിച്ചത് എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോ അങ്ങനെ ചിത്രകേതു മഹാരാജാവിന് പിന്നീട് എല്ലാറ്റിനോടും വിരക്തി വന്നിട്ട് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ ധ്യാനിക്കും. സംഘർഷണ ഭഗവാനെ ധ്യാനിച്ചിട്ട് അങ്ങനെ ആ സംഘർഷണ ഭഗവാൻ ഒരു വിമാനം കൊടുക്കുകയുണ്ടായി. എന്താണ് എല്ലായിടത്തും സഞ്ചരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ വിമാനത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ശിവനെയും പാർവതിയെയും കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അതുവരെ എന്താണ് അനേകം ഭാര്യമാരോടൊപ്പം കഴിഞ്ഞിരുന്ന അദ്ദേഹത്തിന് ആ ശിവനെയും പാർവതിയും കണ്ടപ്പോഴും അദ്ദേഹം ഒരു ഭൗതികമായിട്ടുള്ള കണ്ണുകളോടെ നോക്കുകയും അങ്ങനെ ഒരു മോശം തരത്തിലുള്ള ഒരു വാക്കുകൾ പറയുകയും ചെയ്തു. അപ്പൊ അവിടെ കാണാം ഋഷിമാരൊക്കെ അല്ലെ. അപ്പൊ ആ ശിവനെ ഒരു പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, ശിവന്റെ എന്താണ് പകുതി ഭാഗം അല്ലെ, ഇതാണ് പാർവതി ദേവി എന്ന് പറയുന്നത് അല്ലെ. എന്താണ് അർദ്ധനാരീശ്വരൻ എന്ന് പറയും അല്ലെ. പകുതി ശിവനും പകുതി പാർവതിയാണ് അല്ലെ. അപ്പൊ ആ പാർവതി എന്താണ് ഭാഗം തന്നെയാണ് അല്ലെ. അപ്പൊ ആ എന്താണ് ശിവന്റെ മടിയിലോ കാലൊക്കെ വെച്ചിട്ടിരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ചിത്രകേതു മഹാരാജാവ് പറയുകയുണ്ടായി, എന്താണ് ഇത്രയും ഋഷികളുടെ മുന്നിൽ ഭാര്യയെ പിടിച്ച് മടിയിലിരുത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ശിവനെ ഒരു അപമാനിക്കുന്ന തരത്തിൽ വർത്താനം പറയുകയുണ്ടായി. എന്നാൽ ശിവൻ അത് കാര്യമായിട്ട് എടുത്തില്ല. അതൊരു തമാശയായിട്ട് ശിവനങ്ങ് വിടുകയുണ്ടായി. എന്നാൽ പാർവതി ദേവിക്ക് അത് പിടിച്ചില്ല, അത്ര കണ്ട് രസിച്ചില്ല. പാർവതി ദേവി ശപിക്കുകയുണ്ടായി, നീ ഒരു അസുരനായി പോവട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ചിത്രകേതു മഹാരാജാവിനെ ശപിക്കുകയുണ്ടായി. അതിനെ കുറിച്ചൊക്കെ ശ്രീമദ് ഭാഗവതത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ വൃത്രാസുരനായിട്ട് ജന്മം എടുക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന് തെറ്റ് മനസ്സിലായിട്ട് പാർവതി ദേവിയോട് മാപ്പ് പറയുകയുണ്ടായി. പാർവതി ദേവി പറഞ്ഞു, വൃത്രാസുരന്റെ ഈ ജന്മത്തിൽ തന്നെ നിനക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ട് അനുഗ്രഹം കൊടുക്കുകയുണ്ടായി. അനപേക്ഷ ശുചിർ ദശ ഉദാസീനോ ഗതവ്യത സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യത എന്നിവയില്ലാത്തവനും ഫലമുദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. യോന ഹൃഷ്യതി നദേഷ്ടിനഃ ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യ സമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയനാണ്. അപ്പൊ എന്താണ് എപ്പോഴും സമചിത്തനായിരിക്കുന്ന അല്ലെ. ഇവിടെ വരെ ഭക്തപ്രഹ്ലാദനെ കാണിക്കുന്ന അല്ലെ. ഭക്തപ്രഹ്ലാദന് എന്തൊക്കെ വിഷമങ്ങൾ ഉണ്ടായിട്ടും ഒന്നും ആ ഭഗവാനിലുള്ള വിശ്വാസം കൈവിട്ടില്ല അല്ലെ. എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടേയിരുന്നു അല്ലെ. ഭഗവാൻ എല്ലാറ്റിൽ നിന്നും സംരക്ഷിക്കുകയുണ്ടായി അല്ലെ. അതാണ് പറയുന്നത്, ഭഗവാൻ ഒരാളെ സംരക്ഷിക്കണം എന്ന് ചോദിച്ചാൽ ഏതൊരു ശക്തിക്കും അതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. എന്നാൽ ഭഗവാൻ ഒരാളെ നിഗ്രഹിക്കാൻ തീരുമാനിച്ചാലോ അദ്ദേഹത്തെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല അല്ലെ. അപ്പോ എന്താണ് അത്രയും വിശ്വാസം ഉണ്ടായിരുന്നു ഭഗവാന്റെ തിരുനാമത്തിൽ അല്ലെ. ഭഗവാന്റെ തിരുനാമം ജപിക്കും മാത്രമേ ചെയ്തിട്ടുള്ളൂ ഭക്തപ്രഹ്ലാദൻ അല്ലെ. ഭഗവാൻ എപ്പോഴും കൂടി ഉണ്ടായിരുന്നു. സമശത്രുച മിത്രേച തഥാ മാനാപമാനയോ ശീതോഷ്ണാസുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യനിന്ദ സ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നര. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ്, ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്നും എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനായി ഗാർഹികബോധം ഉപേക്ഷിച്ച് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. നമ്മള് അസത് സംഘം അല്ലെ, അത് ഒഴിവാക്കണം അല്ലെ. ഇതാണ് നമ്മളെ ഭക്തിയിൽ നിന്നും പുറകോട്ട് കൊണ്ടുപോകാൻ അല്ലെ. നമ്മൾ സത്സംഗത്തിലാണ് പങ്കെടുക്കേണ്ടത് അല്ലെ. അസത്സംഗങ്ങൾ അത് നമ്മള് ഒഴിവാക്കണം. അപ്പൊ ശത്രുക്കളും മിത്രങ്ങളും അങ്ങനെയുള്ള അല്ലെ എല്ലാവരുടെ
ഇദ്ദേഹത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട് അല്ലെ. പിന്നെ മാനാപമാനങ്ങൾ അതൊക്കെ ഈ ശരീരത്തിനെ സംബന്ധിക്കുന്ന അല്ലെ. നമ്മൾ ആത്മാവാണ് അത് പഠിച്ചല്ലേ. ശീതം ഉഷ്ണം സുഖം ദുഃഖം അല്ലെ, അതൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള ഈ ദ്വന്ദ്ങ്ങളൊക്കെ എന്താണ് ഒരേ വിധം കൈക്കൊണ്ട് അസത്സംഗത്തിൽ നിന്ന് എപ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചു വെക്കുന്നതിനും സദാ സംതൃപ്തനുമായി ഗാർഹികബോധം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? വീടൊക്കെ വിട്ടിട്ട് പോക്കല്ല അല്ലെ. നമ്മളെ എന്താണ് ഗൃഹസ്ഥ ആശ്രമിയുണ്ട്, എന്താണ് ഗൃഹമേദിയുമുണ്ട്. ഗൃഹസ്ഥ ആശ്രമി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ആശ്രമ ജീവിതം നയിക്കുന്ന ഗൃഹത്തിൽ തന്നെ എന്താണ് ഒരു കുടുംബമായിട്ട് ജീവിച്ചിട്ട് എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ജീവിക്കുന്നത്. ഗൃഹമേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്റെ വീടാണ് എന്ന ചിന്തയോടെ എപ്പോഴും എന്റെ വീട്, എന്റെ സമ്പത്ത്, എന്റെ പൈസ, ഇങ്ങനെ എല്ലാം സ്വാർത്ഥമായിട്ട് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ അല്ലെ. മറ്റത് എല്ലാം ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഇത് ഭഗവാന്റെ വീടാണ്, ഇതെല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന അങ്ങനെയുള്ളവർ അല്ലെ. അങ്ങനത്തെ രീതിയിൽ ഭക്തി സേവനം ചെയ്യാൻ വേണ്ടിയിട്ടാ പറയുന്നു. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ കാണാം അംബരീഷ് മഹാരാജാവ് അല്ലെ. നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും ഈ സ്റ്റോറി. എന്നാലും ഞാൻ വേഗത്തിൽ പറഞ്ഞു പോവാം, കുറച്ച് സമയം കൂടി കൂടുതൽ എടുക്കുന്നുണ്ട്. അപ്പൊ അംബരീഷ് മഹാരാജാവ് നമുക്കറിയാം അല്ലെ, ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. അദ്ദേഹം ഏകാദശി അങ്ങനെയുള്ള വ്രതങ്ങളൊക്കെ നോറ്റിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? തന്റെ രാജ്യത്തിലെ പ്രജകൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് നോറ്റിരുന്നത് അങ്ങനെയുള്ള ഏകാദശി വ്രതങ്ങൾ അല്ലെ. അങ്ങനെ ഒരിക്കലും എന്താണ് ആ ദുർവാസ മഹർഷി അവിടെ വരികയുണ്ടായി അല്ലെ. അങ്ങനെ ഏകാദശി കഴിഞ്ഞ് ദ്വാദശി ദിവസം പാരണ വീട്ടുന്ന സമയത്താണ് വരികയുണ്ടായത്. ആ സമയത്ത് അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനും പാരണ വീട്ടാനുണ്ട്, ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ദുർവാസ മുനി അവിടെ നിന്ന് പോവുകയും പിന്നീട് ആ നദിയിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് വരാതിരിക്കുകയും ചെയ്തു. പാരണ വീട്ടേണ്ട സമയമായിട്ടും ദുർവാസാവിനെ കാണാത്തപ്പോൾ ആ രാജാവിന്റെ ഉപദേശകന്മാർ പറഞ്ഞു, അങ്ങ് 3 തുള്ളി ജലം കുടിച്ചിട്ട് പാരണ വീട്ടിക്കൊള്ളൂ, എന്നാലേ അത് ദുർവാസാവിനെ എന്താണ് ധിക്കരിച്ചു എന്നും വരില്ല, പാരണ വീട്ടുകയും ചെയ്തല്ലേ. 3 തുള്ളി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ ഏകാദശി ബ്രേക്കായി നിർച്ചല അല്ലെ. എന്നാല് വേറെ ഒന്നും കഴിക്കുന്നില്ല, വേറെ പ്രസാദം ഒന്നും അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് 3 തുള്ളി വെള്ളം കുടിച്ചിട്ട് ആ ദ്വാദശി ദിവസം പാരണ വീട്ടുകയുണ്ടായി. എന്നാൽ ഇതറിഞ്ഞിട്ട് ദുർവാസ മുനി കോപത്തോടെ വരികയുണ്ടായി. എന്താണ്, നിനക്ക് ഇത്രയും ധിക്കാരമോ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം തന്റെ ജഡയിൽ നിന്നും ഒരു പിടിച്ചു പൊടയുകയും അതിൽ നിന്ന് എന്താണ് ഒരു ഭീകര രൂപം വരികയും ചെയ്തു. തീ തൊപ്പിക്കൊണ്ട് ആ അംബരീഷന്റെ നേരേക്ക് അത് അടുക്കുകയുണ്ടായി. അംബരീഷ് ഒന്നും പറഞ്ഞില്ല, ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. ഞാനൊരു തെറ്റും ചെയ്തില്ല, എല്ലാം ഭഗവാന് വേണ്ടിയിട്ടാണ്, ഈ രാജ്യത്തിലെ പ്രജകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വ്രതങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് എന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. എന്താണ് ആ സമയം തന്നെ ഭഗവാന്റെ സുദർശന ചക്രം അവിടേക്ക് വരികയും ആ ഭീകരസത്വത്തെ ഇല്ലാതാക്കുകയും ചെയ്തു. അപ്പോ അതിനെ നശിപ്പിക്കുകയും പിന്നീട് ആ സുദർശനം ആ ദുർവാസാവിന്റെ പിന്നാലെ പായുകയുണ്ടായി. ദുർവാസാവിനെ പിന്തുടർന്നു. ദുർവാസാവ് അങ്ങനെ എല്ലായിടത്തും പോയിട്ടുണ്ട്. ബ്രഹ്മാവിന്റെ അടുത്ത് പോയിട്ട് പറയുകയുണ്ടായി. ബ്രഹ്മാവ് പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഈ സുദർശനം ഭഗവാന്റേതാണ്, ഭഗവാനോട് തന്നെ പോയി പറയണമെന്ന്. പിന്നീട് ശിവനെ സമീപിക്കണ്ടായി. ശിവനും പറഞ്ഞു, എന്റെ ആയുധം ത്രിശൂലമാണ്, ഈ സുദർശനത്തിന് എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല, ഇത് ഭഗവാന്റെ അടുത്ത് തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് വൈകുണ്ഠത്തിലേക്ക് പോവുകയുണ്ടായി. അപ്പൊ അവിടെ പോയിട്ട് ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ രക്ഷിക്കണമെന്ന് പറയുകയുണ്ടായി. അപ്പോ ഭഗവാൻ പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, എന്റെ പെർമിഷനോട് കൂടിയല്ല സുദർശനം പോയിട്ടുള്ളത്. അപ്പോ സുദർശന ചക്രവും ഗദയും ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. ശംഖും താമരയും അത് അനുഗ്രഹങ്ങൾ നൽകാനും അപ്പോ ഭക്തന്മാരെ സംരക്ഷിക്കാൻ, ശത്രുക്കളെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സുദർശനവും ഗദയും. അപ്പോ ആ സുദർശനം ഭക്തന്റെ സംരക്ഷണത്തിനായിട്ട് അവിടുന്ന് പോയതാണ്, ഞാൻ അയച്ചതല്ല എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അപ്പോ ആ ദുർവാസ മുനി ഭഗവാനോട് ചോദിക്കണ്ടായി, അങ്ങൊരു ഹൃദയമില്ലാത്തവനെ പോലെ പെരുമാറുന്നു, അങ്ങക്ക് ഹൃദയമില്ലേ എന്ന് ചോദിക്കണ്ടേ. അപ്പോ ആ ദുർവാസാവിനോട് ഭഗവാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഹൃദയമില്ല, എന്റെ ഹൃദയം അംബരീഷിന്റെ അടുത്താ ഉള്ളത്, എന്റെ ഹൃദയം എന്റെ ഭക്തന്മാരുടെ അടുത്തേക്കാ ഉള്ളത്. ഭഗവാൻ അഹം ഭക്ത പരാധീന, ഭഗവാൻ പറയുന്നു, എന്നെ ഒരു ഭക്തന് വേണ്ടിക്ക് നിയന്ത്രിക്കാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റൂ എന്ന് ഭഗവാൻ പറഞ്ഞു. എല്ലാ ദേവീദേവന്മാരുടെയൊക്കെ അധിപൻ നേതാവ് ഭഗവാനാണ് എന്നല്ലേ. എന്നാൽ ആ ഭഗവാൻ തന്നെ പറയുന്നു, അഹം ഭക്ത പരാധീന, ഭക്തന്മാർക്ക് മുന്നിൽ അവർക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റും, എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് ഭഗവാൻ പറയുന്നു. അവരുടെ നിയന്ത്രണത്തിലാണ് ഞാനെന്ന്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ആ സുദർശന ചക്രം എന്റെ നിയന്ത്രണത്തിലില്ല,
അത് എന്റെ പെർമിഷനില്ലാതെ ഭക്തനെ സംരക്ഷിക്കാനായിട്ട് പോയിട്ടുള്ളതാണ്. ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ. നീ ആരോടാണോ അപരാധം ചെയ്തിട്ടുള്ളത് ആ വൈഷ്ണവന്റെ പാദത്തിൽ പോയിട്ട് നീ മാപ്പ് പറയണം, എന്നാലേ നിനക്ക് രക്ഷയുള്ളൂ എന്ന് പറയുകയുണ്ടായി. അങ്ങനെ ദുർവാസാവ് അവിടെ നിന്നും ഈ സമയം ആകുമ്പോഴേക്ക് 1 വർഷം കഴിഞ്ഞിരുന്നു. ഇവിടെ ഭൂമിയിൽ ആ ബ്രഹ്മലോകത്തും അവിടെയൊക്കെ പോയിട്ട് വരുമ്പോഴേക്ക്. അപ്പൊ അത്രയും നേരം എന്താണ് ഒന്നും കഴിക്കാത്ത ആ അംബരീഷ് മഹാരാജാവ് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു ഈ ദുർവാസാവിനെയും കാത്തിട്ട്. അപ്പൊ ആ ദുർവാസാവ് അങ്ങനെ വന്നിട്ട് അംബരീഷിന്റെ പാദങ്ങളിൽ പിടിച്ചിട്ട് മാപ്പ് പറയുകയുണ്ടായി, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്. അംബരീഷും അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേറ്റു. മഹാമുനിയാണല്ലേ, അദ്ദേഹത്തിന്റെ അത്രയും പ്രസിദ്ധനായിട്ടുള്ള ആൾ, അദ്ദേഹം ഒരിക്കലും എന്റെ കാലിൽ വീഴരുത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ സുദർശനത്തിനെ പ്രാർത്ഥനകൾ അർപ്പിച്ചിട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ ആ ദുർവാസാവിനെ അംബരീഷ് തന്നെ രക്ഷിക്കുകയുണ്ടായി. അപ്പൊ ആ ഭക്തനോട് അപരാധം ചെയ്തപ്പോൾ ഭഗവാൻ പോലും കൈവിട്ടു അല്ലെ. ഭഗവാൻ പറയുന്നു, എന്നോട് അപരാധങ്ങൾ ചെയ്താൽ ഞാൻ ഓർക്കും, ഞാൻ സഹിക്കും, എന്നാൽ എന്റെ ഭക്തനോട് അപരാധങ്ങൾ ചെയ്തു കഴിഞ്ഞാല് ഞാൻ അതൊരിക്കലും സഹിക്കില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് അംബരീഷ് മഹാരാജാവ്. എല്ലാ ഭക്തിത സേവനങ്ങളും ഒരുമിച്ച് ചെയ്തിരുന്നു. നവവിധ ഭക്തി നമ്മൾ പഠിച്ചല്ലേ, 9 തരത്തിലുള്ള ഭക്തിത സേവനങ്ങളും എപ്പോഴും ചെയ്തിരുന്നു. എപ്പോഴും ശ്രീമദ് ഭാഗവത്തിൽ അദ്ദേഹത്തെ കുറിച്ച് ശുഭദേവ ഗോസ്വാമി പറഞ്ഞിരിക്കുന്നു, സവൈ മന കൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണന് കരോ ഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കദോദയേ മുകുന്ദലിംഗാലയ ദർശന ദൃശു തദ്ഭൃത്യഗാത്ര സ്പർശേംഗ സംഗമേ ത്രാണം ച തത്പാദ സരോജ സൗരഭം ശ്രീമത് തുളസ്യാരസനം തദർപ്പിതേ പാദോ ഹരേ ക്ഷേത്ര പദാനുസർപ്പണേ ശിരോ ഋഷികേശ പദാഭിവന്ദനെ കാമം ച ദാസ്യേനത് കാമകാമേയായതോത്തമ ശ്ലോക ജനാശ്രയാദൃ സവൈമന കൃഷ്ണ പദാരവിന്ദയോ. അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും ഭഗവാന്റെ പാദപത്മങ്ങളെ കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നു. പിന്നെയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണൻ, അദ്ദേഹത്തിന്റെ വാക്കുകൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാനും ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഉപയോഗിച്ചു. ഓരോരോ വരികളിലും ഭഗവാനെ കുറിച്ച് പറയുന്നല്ലേ. സവൈമന കൃഷ്ണ പദാരവിന്ദയോ, ആദ്യം ഭഗവാനെ കൃഷ്ണ എന്ന് ആവശ്യപ്പെടുന്നത് അല്ലെ. രണ്ടാമത്തേൽ എന്താ പറയുന്നത്, വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണൻ, വൈകുണ്ഠത്തില് അല്ലെ വിഷ്ണുവെ കുറിച്ച് പറയുന്നു. പിന്നെയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണന്, പിന്നെ കരോ ഹരേർ മന്ദിരമാർജനാദിഷു, ഭഗവാന്റെ അമ്പലം വൃത്തിയാക്കുന്നതിനും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതും പൂജകൾ ചെയ്യുന്നതിനും അതിനൊക്കെ വേണ്ടി തന്റെ കൈകൾ ഉപയോഗിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ കാതുകൾ ആ ഭഗവാന്റെ സത്കഥകൾ കേൾക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. പിന്നെയോ അദ്ദേഹത്തിന്റെ കണ്ണുകൾ മുകുന്ദലിംഗാലയ ദർശനം, അദ്ദേഹത്തിന്റെ കണ്ണുകൾ എപ്പോഴും ഭഗവാന്റെ ആ വിഗ്രഹങ്ങൾ ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ ആ ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ ഘ്രാണം ചതത്പാദ, അദ്ദേഹത്തിന്റെ മൂക്ക് ആ ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള ആ താമരപ്പൂക്കളുടെ വാസനകൾ വരുന്നതിനായിട്ട് തന്റെ മൂക്ക് ഉപയോഗിച്ചു. പിന്നെ ശ്രീമത് തുളസി രസനം തദർപ്പിത്, ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള ആ തുളസി രുചിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവത് പ്രസാദം കഴിക്കുന്നതിന് വേണ്ടി തന്റെ നാവ് ഉപയോഗിച്ചു. പാദോഹര ക്ഷേത്ര പദാനുസരണം, ഭഗവാന്റെ ക്ഷേത്രങ്ങൾ പ്രദക്ഷിണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്റെ കാലുകൾ ഉപയോഗിച്ചു. വൃന്ദാവനം, മായാപൂർ, ജഗന്നാഥപുരി അങ്ങനെയുള്ള ഭഗവാന്റെ ദിവ്യധാമുകൾ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് തന്റെ പാദങ്ങൾ ഉപയോഗിച്ചു. ശിരോ ഋഷികേശ പദാഭിവന്ദനം, ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുന്നതിന് വേണ്ടി ഭഗവാന്റെ പാദപത്മങ്ങളിൽ നമസ്കരിക്കുന്നതിന് വേണ്ടി തന്റെ ശിരസ് ഉപയോഗിച്ചല്ലേ. നമ്മൾ കഴിഞ്ഞ 9ാമത്തെ അധ്യായത്തിലൊക്കെ പഠിച്ചല്ലേ, ഭഗവാന്റെ മുന്നിൽ നമസ്കരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളും ദുഃഖങ്ങളൊക്കെ ഇല്ലാതാവും എന്നല്ലേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് തന്റെ ശിരസ് ഉപയോഗിച്ചു. പിന്നെന്താണ് തന്റെ ആഗ്രഹങ്ങളൊക്കെ, അംബരീഷ് മഹാരാജാവിന്റെ ആഗ്രഹങ്ങളൊക്കെ ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. തന്റെ സ്വന്തമായിട്ടുള്ള യാതൊരു ആഗ്രഹവും ഉണ്ടായില്ല, സ്വാർത്ഥമായിട്ടുള്ള യാതൊരു ആഗ്രഹവും, എല്ലാം ഭഗവാനെ സംതൃപ്തനാക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളായിരുന്നു. അങ്ങനെ പ്രഹ്ലാദ് മഹാരാജ് അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ കാലടികൾ പിന്തുടർന്നു അംബരീഷ് മഹാരാജ് അത്രയും ഭഗവാന്റെ പ്രിയ ഭക്തനായ എല്ലാ ഭക്തിത സേവനങ്ങളും ഒരുമിച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിലെ അവസാനത്തെ ശ്ലോകം, ഏതു ധർമ്യാമൃതമിതം യഥോക്തം പര്യുപാസതേ ശ്രദ്ധദാനാമത്പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും
പ്രിയപ്പെട്ടവരാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു ഇവിടെ ഭൗതിക ലോകത്തിലുള്ള എല്ലാം നശിക്കും അല്ലെ, എന്നാൽ ഈ ഭക്തിയുടെ സേവന മാർഗം ഇതൊരിക്കലും നാശമില്ലാത്തതാണ്, നാശരഹിതമായതാണെന്ന് ഭഗവാനിടെ ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഭക്തിയുടെ സേവനങ്ങളൊന്നും ഒരിക്കലും നശിച്ചു പോകില്ല അല്ലെ. നമ്മൾ പഠിച്ചു 2ാം അധ്യായത്തിൽ നിരാവിക്രമനാശ്വാസം കൃത്യമായി സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ അത്ര ആയതോ മഹത്വം. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ഭക്തിയുടെ സേവനങ്ങൾ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. ഇതൊന്നും ഒരിക്കലും നശിച്ചു പോകുന്നതല്ല അല്ലെ, നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാ. അപ്പൊ ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടും പൂർണ്ണമായും ഭഗവാനിൽ മുഴുകുന്നവർ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് പറയുന്നു. ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ടുള്ള സൂർദാസാണിത് അല്ലെ. സൂർ എന്ന് പറഞ്ഞാൽ തന്നെ അന്ധൻ എന്നുള്ളതാണ്. അപ്പൊ സൂർദാസ് അദ്ദേഹത്തിന് കുട്ടിയായിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ വേറെയും മക്കളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ 3-4 പേർക്ക് സഹോദരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ സൂർദാസിന് കണ്ണു കാണില്ല. അപ്പൊ നല്ല വിശേഷ ദിവസങ്ങളിലൊക്കെ എല്ലാവർക്കും പുതിയ ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറയുമായിരുന്നു അമ്മ. അപ്പോഴച്ഛൻ പറയും എല്ലാവർക്കും മേടിക്കാം, ആ സൂറിന് വേണ്ട, സൂർദാസിന് കണ്ണു കാണില്ല, ഓനെന്തിനാ പുതിയ ഡ്രസ്സ് എന്ന് പറയുകയുണ്ടായി. ഇത് സൂർദാസ് കേൾക്കുകയുണ്ടായിരുന്നു. അതുവഴി സങ്കീർത്തനം ചെയ്തിട്ട് കുറെ ആൾക്കാർ പോകുന്ന ദിവസവും കാണും. അപ്പൊ അതിന്റെ കൂടെ സങ്കീർത്തനം ചെയ്യും. അങ്ങനെ ഒരു ദിവസം സൂർദാസ് ആ വീട് വിട്ടിട്ട് ആ സങ്കീർത്തനത്തിന്റെ അവരുടെ കൂടെ പോവുകയുണ്ടായി. എന്നാൽ ആ സങ്കീർത്തനത്തിൽ അവരും വിചാരിച്ചു, ഈ അന്ധനായ കുട്ടി ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഞങ്ങൾക്കൊരു ബാധ്യതയാവും വിചാരിച്ചിട്ട് അവിടെ ഉറങ്ങിക്കിടക്കുമ്പോൾ അവിടുന്ന് സ്ഥലം വിടും. പിന്നീട് സൂർദാസ് ഭഗവാനെ അന്വേഷിച്ച് വൃന്ദാവനത്തിലേക്ക് യാത്രയും. അങ്ങനെ അവിടെ എപ്പോഴും കീർത്തനങ്ങൾ പാടിക്കൊണ്ടേയിരുന്നു. അപ്പോ ഭഗവാനെ എപ്പോഴും സദാ അദ്ദേഹം തന്റെ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാന്റെ ആ രൂപം കണ്ടിരുന്നു. അദ്ദേഹം അന്ധനാണെങ്കിലും പുറമേ അന്ധനാണെങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ എപ്പോഴും ആ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം കണ്ടിരുന്നു. അപ്പൊ പലപ്പോഴും അദ്ദേഹം അമ്പലത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പോകും. അപ്പൊ അവിടെയുള്ള ആൾക്കാരൊക്കെ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇവിടെ അമ്പലത്തിൽ വരുന്നത്, നിങ്ങൾക്ക് ഭഗവാനെ കാണാൻ കഴിയില്ല, കണ്ണില്ലല്ലോ. അപ്പോൾ അദ്ദേഹം സൂർദാസ് പറയും ചിരിച്ചുകൊണ്ട്, എനിക്ക് കാണാൻ കഴിയില്ല, ഭഗവാൻ എന്നെ കാണാം, ഭഗവാന് കാഴ്ച ഇല്ലാതില്ല, എനിക്കാണ് കാഴ്ചയില്ലാതെ, ഭഗവാൻ എന്നെ കാണാൻ സാധിക്കും എന്ന് പറയും. അപ്പൊ അദ്ദേഹം ഓരോ ദിവസവും ഭഗവാൻ ഇടുന്ന ആ ഡ്രസ്സിനെ കുറിച്ചിട്ട് അദ്ദേഹത്തിന് തലേ ദിവസം കാണിച്ചു കൊടുക്കും ആ സൂർദാസിന്. നാളെ ഇന്ന വേഷത്തിലാണ്ടാവുക, ഇന്ന ഡ്രസ്സിൽ, ഇന്ന കളറിലാണ്. അദ്ദേഹത്തിന് പറയാൻ സാധിക്കുമായിരുന്നു. അദ്ദേഹം ആ പൂജാരിമാരോട് പറയും, ഭഗവാൻ ഇന്ന് ആ മഞ്ഞ ധോത്തിയൊക്കെ എടുത്തിട്ടാണല്ലോ ഉള്ളത്, അല്ലെ ഇന്ന് വെളുത്ത ധോത്തിയൊക്കെ എടുത്തിട്ടാണ് ഉള്ളത് എന്ന് ആ സൂർദാസ് ഭഗവാനെ കുറിച്ച് പറയും. അന്നന്ന് അലങ്കരിച്ചിട്ടുള്ള ആ വസ്ത്രങ്ങളെ കുറിച്ച് വരെ പറയും. അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരുന്നു. അപ്പോൾ ഒരിക്കലും ഭഗവാൻ തന്നെ അദ്ദേഹത്തിന് ദർശനം നൽകിയിട്ടുണ്ടായി. അപ്പൊ അങ്ങനെ ആ ഭഗവാനെ കണ്ടു. അപ്പോ അദ്ദേഹം പറയും, എനിക്ക് ഈ ഭഗവാനെ കണ്ണുകൊണ്ട് ഇനി മറ്റൊരു ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങൾ കാണണ്ട, അതുകൊണ്ട് എന്റെ കാഴ്ച തിരിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അദ്ദേഹം വീണ്ടും അന്ധനായി തന്നെ നിൽക്കുകയുണ്ടായി. ഭഗവാനെ അങ്ങനെ ഭഗവാനെ കണ്ടപ്പോഴൊരിക്കൽ കെട്ടിപ്പിടിക്കാൻ നോക്കുകയുണ്ടായി. ഭഗവാൻ ഒഴിഞ്ഞു മാറുകയുണ്ടായി. അപ്പോൾ ആ സൂർദാസ് പറഞ്ഞു, നിനക്ക് വലിയ ശക്തിയുണ്ട്, നീ വലിയ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിയിട്ടുണ്ട്, കാളിയന്റെ മേലെ നൃത്തം ചെയ്തിട്ടുണ്ട്, നീ ധാരാളം അസുരന്മാരെയൊക്കെ നിഗ്രഹിച്ചിട്ടുണ്ട്. അത്രയും ശക്തനായ നിനക്ക് ഈ കണ്ണുപൊട്ടനായ എന്നെ തള്ളി മാറ്റിയിട്ട് നിനക്ക് രക്ഷപ്പെട്ടു പോവാം. എന്നാൽ എന്റെ ഹൃദയത്തിൽ ഞാൻ നിന്നെ കെട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് നിനക്ക് ആ ഭക്തിയാകുന്ന പാശം, അതുകൊണ്ട് ഞാൻ നിന്നെ എന്റെ ഹൃദയത്തിൽ കെട്ടിയിരിക്കുന്നു, അത് പൊട്ടിച്ചിട്ട് നിനക്ക് എവിടെയും പോവാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് ആ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് നമുക്കും ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ കെട്ടിടാൻ ചെറിയൊരു ലീലയും കൂടി പറഞ്ഞിട്ട് പോവാം. ഇത് വൃന്ദാവനത്തിലുള്ള രാധാരമൺ വിഗ്രഹമാണ്. നമ്മൾ ഇന്നലെ ഉടുപ്പി ക്ഷേത്രത്തിൽ പറഞ്ഞല്ലേ, അതുപോലെ ആ ഭഗവാന്റെ വിഗ്രഹം അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് സ്വയംഭൂവായിട്ടുള്ള വിഗ്രഹമാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഗോസ്വാമിമാരിലെ, ആ ഷഡ് ഗോസ്വാമിമാരിലെ, അവരിലെ ഗോപാൽ ഭട്ട ഗോസ്വാമി, അദ്ദേഹത്തിന്റെ കയ്യില് അദ്ദേഹം ഒരിക്കലും നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ കുളിച്ചിട്ട് ആ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ധ്യാനിക്കുന്ന ആ സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ മുങ്ങി നിവർന്നപ്പോൾ 12 സാലഗ്രാമങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം, എനിക്കിതൊന്നും ആരാധിക്കേണ്ട യോഗ്യതയില്ല എന്ന് പറഞ്ഞാൽ അത് ആ വെള്ളത്തിലേക്ക് തന്നെ ഇട്ടുണ്ടായി. വീണ്ടും 2ാമത്തെ പ്രാവശ്യം മുങ്ങി നിവർന്നപ്പോൾ അതുപോലെ തന്നെ ഉണ്ടായി 12 സാലഗ്രാമം. വീണ്ടും അദ്ദേഹം അത് നദിയിൽ ഉപേക്ഷിച്ചു. വീണ്ടും 3ാമതും അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെ വന്നപ്പോൾ അദ്ദേഹം കണക്കൂട്ടി, ഭഗവാൻ ഞാൻ ആരാധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ ഞാൻ ഇത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ 12 സാലഗ്രാമം ഒരു തുണിയിൽ ചുരുട്ടിയിട്ട് പൊതിഞ്ഞിട്ട് അദ്ദേഹം കൊണ്ടുപോവുകയുണ്ടായി വൃന്ദാവനത്തിലേക്ക്. അങ്ങനെ അവരൊക്കെ ഒരു മരത്തിന്റെ കീഴിലൊക്കെ ആയിരുന്നു കഴിഞ്ഞിരുന്നത്. അവർക്ക് വീടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എല്ലാം ഉപേക്ഷിച്ചിട്ട് വന്നിട്ടുള്ളതാണ് വൃന്ദാവനത്തിൽ ഭഗവാന്റെ നാമം ജപിക്കാനും ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ അവിടെ
അങ്ങനെ ആരാധന ചെയ്തിരുന്നു. യമുനയിൽ പോയി ആ സാലഗ്രാമിനെയൊക്കെ കുളിപ്പിച്ച് ശുദ്ധിയാക്കിയിട്ട് അവിടെ വെച്ച് ആരാധിക്കും, അങ്ങനെ ചെയ്തിരുന്നു. അപ്പൊ വേറെയുള്ള സാധുക്കളൊക്കെ ഉണ്ടായിരുന്നു, അവിടെയുള്ള വേറെ ഭക്തന്മാരൊക്കെ അവരുടെ കയ്യിലൊക്കെ വിഗ്രഹം ഉണ്ടായിരുന്നു. അവരൊക്കെ ദിവസവും ഭഗവാനെ മനോഹരമായിട്ട് ഡെക്കറേറ്റ് ചെയ്യും, മാലയൊക്കെ ഇട്ട് കൊടുക്കും, അങ്ങനെ കിരീടമൊക്കെ വെച്ച് കൊടുക്കും, അങ്ങനെ ഭംഗിയായി അലങ്കരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ ഗോപാൽ ഭട്ട് ഗോസ്വാമി ആഗ്രഹിച്ചു, എനിക്കും ഇതുപോലൊരു രൂപത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എനിക്കും ഭംഗിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തെടുക്കാം, അങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നു. അപ്പോ ഒരു ദിവസം അദ്ദേഹത്തിന്റെ അടുത്തൊരു ഭക്തൻ, ഒരു ധനികനായിട്ടുള്ള ഭക്തൻ വന്നിട്ട് അവിടെയുള്ള ആൾക്കാർക്കൊക്കെ ആ ഭഗവാന് വേണ്ടിയിട്ട് ആഭരണങ്ങളും അങ്ങനെയുള്ള വസ്ത്രങ്ങളും കിരീടവും അങ്ങനെയൊക്കെ നൽകിയായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ അടുത്തും അവർ വന്നിട്ട് കൊടുക്കണ്ടായി. എന്നാൽ അദ്ദേഹം പറഞ്ഞു, എനിക്കിതൊന്നും ചാർത്താൻ ഭഗവാന്റെ വിഗ്രഹം എന്റെ കയ്യിലില്ല. എന്റെ കയ്യിലുള്ളത് ഇങ്ങനെ സാലഗ്രാമം പല രൂപങ്ങളിലുണ്ടാവും അല്ലെ, പല ഷേപ്പിലാണ് ഉണ്ടാവും. അപ്പൊ ഇതുപോലുള്ള സാലഗ്രാം ശിലയേ ഉള്ളൂ, എനിക്ക് ഇതുപോലെ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിയിക്കാൻ സാധിക്കില്ല എന്ന് അദ്ദേഹത്തിന്റെ പറയണ്ടേ. എന്നാൽ അദ്ദേഹം പറഞ്ഞു, ഇത് ഇവിടെ വെച്ചോളൂ, നിങ്ങൾ ഇവിടെ വെച്ചോളൂ, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുക്കുകയുണ്ടായി. അന്ന് അദ്ദേഹം ആ സാലഗ്രാമൊക്കെ തുണയിൽ ഒക്കെ പൊതിഞ്ഞു വെച്ച് അതിനൊക്കെ ഉറക്കി പിറ്റേ ദിവസമായപ്പോൾ അദ്ദേഹം യമുനയിൽ പോയിട്ട് കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ആ സാലഗ്രാമത്തിനെ യമുനയിൽ നിന്ന് വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ട് ആ സാലഗ്രാമൊക്കെ അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് ആ തുണി തുറന്നു നോക്കിയപ്പോൾ അതില് ഭഗവാന്റെ ഒരു വിഗ്രഹം കാണുകയുണ്ടായി. ആ 12 സാലഗ്രാമിലെ ഒരു സാലഗ്രാം ശില സ്വയം ഭഗവാനായിട്ട് മാറുകയുണ്ടായി. ആ വിഗ്രഹമാണ് ഇത്, രാധാ രമണ വിഗ്രഹം. വൃന്ദാവനത്തിൽ ഇപ്പോഴും നിങ്ങൾക്ക് പോയാൽ കാണാൻ സാധിക്കും രാധാരമൺ ക്ഷേത്രത്തിലെ ഈ രാധാരമൺ വിഗ്രഹം. അപ്പൊ മറ്റുള്ള വൃന്ദാവനത്തിലുള്ള മറ്റ് വിഗ്രഹങ്ങളൊക്കെ ജയ്പൂരിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു ആ മുഗളന്മാരൊക്കെ ആക്രമിക്കുന്ന സമയത്ത്. അപ്പോ അപ്പോഴൊക്കെ മാറ്റിയപ്പോഴും ഈ രാധാരമണ വിഗ്രഹം അത് ആ വൃന്ദാവനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. വൃന്ദാവനം വിട്ടിട്ട് പോവാത്ത ആ ഒരേ ഒരു വിഗ്രഹം ഈ രാധാരമൺ വിഗ്രഹം. അപ്പൊ അവിടെ നിങ്ങൾക്ക് കാണാം, ഈ വിഗ്രഹത്തിൽ പല്ലുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പല്ലും നഖങ്ങളും ഒക്കെ ഉണ്ട്, റിയൽ ആയിട്ടുള്ള ആ സാലഗ്രാം ശിലയിൽ തലയുടെ ബാക്ക് ഭാഗത്തായിട്ട് മുടി ഒക്കെ കാണാൻ സാധിക്കും. അപ്പോ ഈ രാധാ രമൺ വിഗ്രഹം അത് അവിടെ ഉണ്ട്. അത് ആ സാലഗ്രാം ശിലകൾ 11 സാലഗ്രാം ശിലകൾ അത് ആ ഗോപാൽ ഭട്ട് ഗോസ്വാമിയുടെ സമാധിന്റെ ആ ക്ഷേത്രത്തിനടുത്തായിട്ട് തന്നെ അവിടെ ഈ 11 സാലഗ്രാം ശിലകൾ, ബാക്കിയുള്ള 11 സാലഗ്രാം ശിലകളും അവിടെ ഉണ്ട്. അതിലൊരു സാലഗ്രാം ശില അത് സ്വയം ഭഗവാനായിട്ട് മാറുകയുണ്ടായി. അപ്പോ അതാണ് സാലഗ്രാം ശില എന്ന് പറഞ്ഞാലും സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പോ മനോഹരമായിട്ടുള്ള ആ രൂപം നിങ്ങൾക്ക് കാണാം, ഇവിടെ കാണാം, പല്ലുകളൊക്കെ. അപ്പോ അങ്ങനെ ധാരാളം ഗോസ്വാമിമാർ പൂജിച്ചിരുന്ന ധാരാളം വിഗ്രഹങ്ങളുണ്ട് ഇവിടെ വൃന്ദാവനത്തിൽ. അപ്പൊ ഇതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളതാണ് ഈ രാധാരമൺ വിഗ്രഹം. അപ്പൊ നമ്മൾ ഇന്നലെ ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് പറഞ്ഞല്ലേ, അതുപോലെ തന്നെ ഈ സ്വയം ഭഗവാൻ തന്നെ ആ സാലഗ്രാം ശില ഭഗവാനായിട്ട് മാറുകയുണ്ടായി. അപ്പോ ഡൊണേഷന്റെ നേരത്തെ പറഞ്ഞല്ലേ, രാധാ ഗോവിന്ദ ക്ഷേത്രം നിർമ്മിക്കുന്നത്. അപ്പൊ അതിനെ പറ്റുന്നവരൊക്കെ ഡൊണേഷൻ ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.